السلام عليكم ورحمة الله وبركاته الحمد لله الفرد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل سيدنا ومولانا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل سيدنا إبراهيم في العالمين إنك حميد مجيد الصلاة والسلام عليك يا سيدنا يا رسول الله قد بلغت الرسالة وأديت الأمانة ونصحت الأمة فجزاك الله عنا خير ما جزى به نبيا عن أمته أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم أأمنتم من في السماء أن يخسف بكم الأرض فإذا هي تمور أم أمنتم من في السماء أن يرسل عليكم حاصبا فستعلمون كيف نذير ولقد كذب الذين من قبلهم فكيف كان نكير أَوَلَمْ يَرَوْا إِلَى الطَّيْرِ فَوْقَهُمْ صَافَّاتٍ وَيَقْبِضْنَ مَا يُمْسِكُهُنَّ إِلَّا الرَّحْمَنُ إِنَّهُ بِكُلِّ شَيْءٍ بَصِيرٌ أَمَّنْ هَذَا الَّذِي هُوَ جُنْدٌ لَّكُمْ يَنصُرُكُم مِّن دُونِ الرَّحْمَنِ إِنِ الْكَافِرُونَ إِلَّا فِي غُرُورٍ أَمَّنْ هَذَا الَّذِي هُوَ جُنْدٌ لَّكُمْ يَنصُرُكُم مِّن دُونِ الرَّحْمَنِ إِنِ الْكَافِرُونَ إِلَّا فِي غُرُورٍ أَمَّنْ هَذَا الَّذِي يَرْزُقُكُمْ إِنْ أَمْسَكَ رِزْقَهُ بَل لَّجُّوا فِي عُتُوٍّ وَنُفُورٍ أَفَمَن يَمْشِي مُكِبًّا عَلَى وَجْهِهِ أَهْدَى أَمَّن يَمْشِي عَلَى صِرَاطٍ مُّسْتَقِيمٍ قُلْ هُوَ الَّذِي أَنشَأَكُمْ وَجَعَلَ لَكُمُ السَّمْعَ وَالْأَبْصَارَ وَالْأَفْئِدَةَ قَلِيلًا مَّا تَشْكُرُونَ قُلْ هُوَ الَّذِي ذَرَأَكُمْ فِي الْأَرْضِ وَإِلَيْهِ تُحْشَرُونَ وَيَقُولُونَ مَتَى هَذَا الْوَعْدُ إِن كُنتُمْ صَادِقِينَ قُلْ إِنَّمَا الْعِلْمُ عِندَ اللَّهِ وَإِنَّمَا أَنَا نَذِيرٌ مُبِينٌ فَلَمَّا رَأَوْهُ زُلْفَةً سِيئَتْ وُجُوهُ الَّذِينَ كَفَرُوا وَقِيلَ هَذَا الَّذِي كُنتُمْ بِهِ تَدَّعُونَ قُلْ أَرَأَيْتُمْ إِنْ أَهْلَكَنِيَ اللَّهُ وَمَن مَّعِيَ أَوْ رَحِمَنَا فَمَن يُجِيرُ الْكَافِرِينَ مِنْ عَذَابٍ أَلِيمٍ قُلْ هُوَ الرَّحْمَنُ آمَنَّا بِهِ وَعَلَيْهِ تَوَكَّلْنَا فَسَتَعْلَمُونَ مَنْ هُوَ فِي ضَلَالٍ مُبِينٍ قُلْ أَرَأَيْتُمْ إِنْ أَصْبَحَ مَاؤُكُمْ غَوْرًا فَمَن يَأْتِيكُم بِمَاءٍ مَّعِينٍ اللَّهُ رَبُّ الْعَالَمِينَ بارك الله لنا ولكم بالقرآن العظيم وعصمنا وإياكم برحمته من الشيطان الرجيم وجعلنا وإياكم ممن يتلون آياته آناء الليل وأطراف النهار على الوجه الذي يرضيك عنا يا أرحم الراحمين സമാധരണീയരും പ്രിയപ്പെട്ടവരുമായ എൻ്റെ ജ്യേഷ്ഠ അനുജ സഹോദര സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ പരിശുദ്ധ വേദിയിൽ ഒരുമിച്ച് കൂടിയ പോലെ നാളെ നമ്മുടെ മാതാപിതാക്കളോടുകൂടെ, ഭാര്യ സന്താനങ്ങളോടുകൂടെ,
സഹോദര സഹോദരിമാരോടുകൂടെ, നമ്മോട് ബന്ധപ്പെട്ടവരോടുകൂടെ, നമ്മുടെ കരളിൻ്റെ കരളായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളൊന്നിച്ചു ജന്നാത്തുൽ ഫിർദൗസിൽ ആലയിലും അള്ളാഹു നമ്മെ ഇതുപോലെ ഒരുമിച്ച് കൂട്ടട്ടെ. അല്ലാഹുമ്മ ആമീൻ. സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കാര്യങ്ങളിലൊക്കെ ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. ഈ വീട്ടിലും അതുപോലെ നമ്മുടെ വീടുകളിലുമൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും എപ്പോഴും വർഷിക്കുമാറാവട്ടെ. നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ റഹ്മത്തിൻ്റെ മാലാഖമാർ വലയം ചെയ്യപ്പെട്ട ഈ സദസ്സിൻ്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു പൂർത്തീകരിക്കട്ടെ. അല്ലാഹുമ്മ ആമീൻ. സഹോദര സഹോദരിമാരെ, കഴിഞ്ഞ ക്ലാസ്സിൽ നാം സൂറത്തുൽ മുൽക്കിൻ്റെ 15-ാമത്തെ ആയത്ത് വരെയാണ് പഠിച്ചത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഹുവല്ലദീ ജഅല ലകുമുൽ അർദ ദലൂലം ഫംഷൂ ഫീ മനാകിബിഹാ വകുലൂ മിർ റിസ്ഖി വഇലൈഹി നുഷൂർ എന്ന പ്രധാനപ്പെട്ട ഒരായത്താണ് ഏകദേശം 1.5 മണിക്കൂറോളം നാം വിശകലനം ചെയ്തത്. ഇനി ഖുർആൻ സൂറത്തുൽ മുൽക്കിൽ പൂർവകാല സമുദായങ്ങളെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്നു 2-3 ആയത്തുകളിൽ. അത് കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിൻ്റെ മഹത്വം, അള്ളാഹുവിൻ്റെ കഴിവുകൾ, അള്ളാഹു ആരാണ് എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. أَأَمِنْتُمْ مَنْ فِي السَّمَاءِ أَنْ يَخْسِفَ بِكُمُ الْأَرْضَ فَإِذَا هِيَ تَمُورُ قرآن برنيو وَأَسِرُّوا قَوْلَكُمْ أَوْ اجْهَرُوا بِهِ إِنَّهُ عَلِيمٌ بِذَاتِ الصُّدُورِ أَلَا يَعْلَمُ مَنْ خَلَقَ وَهُوَ اللَّطِيفُ الْخَبِيرُ നിങ്ങൾ ഒരു കാര്യം സീക്രട്ട് ആയിട്ട് വെക്കുകയോ അല്ലെങ്കിൽ പരസ്യമായി പ്രഖ്യാപിക്കുകയോ ചെയ്താലും ലത്തീഫായ സൂക്ഷ്മജ്ഞാനിയായ അല്ലാഹു സുബ്ഹാനഹു വതആല അതൊക്കെ വളരെ സ്പഷ്ടമായി അറിയുന്നവനാണ്. എന്നിട്ട് അല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞു, ഹുവല്ലദീ ജഅല ലകുമുൽ അർദ ദലൂല, ഈ ഭൂമിയെ ഉപയോഗയോഗ്യമാക്കി തന്നത് ആ അല്ലാഹു സുബ്ഹാനഹു വതആലയാണ്. ഫംഷൂ ഫീ മനാകിബിഹാ, അതുകൊണ്ട് അതിൻ്റെ വ്യത്യസ്ത കോണുകളിലൂടെ, നാടുകളിലൂടെ, വഴികളിലൂടെ നിങ്ങൾ സഞ്ചരിച്ച് നിങ്ങളുടെ ജീവിത മാർഗം നിങ്ങൾ കണ്ടെത്തണം. ഫംഷൂ ഫീ മനാകിബിഹാ വകുലൂ മിർ റിസ്ഖി വഇലൈഹി നുഷൂർ. പക്ഷേ അതൊക്കെ നിങ്ങൾ ചെയ്യുമ്പോഴും, നിങ്ങൾ ജോലി ചെയ്യുമ്പോൾ, നിങ്ങൾ അധ്വാനിക്കുമ്പോൾ, നിങ്ങൾ ബിസിനസ് ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, അവസാനം ചെന്നെത്താനുള്ളത് അല്ലാഹുവിങ്കലേക്കാണ്. വഇലൈഹി നുഷൂർ, അവങ്കലേക്കാണ്, റബ്ബിന്റെ കോടതിക്ക് മുമ്പിലേക്കാണ് അവസാനമായിട്ട് നമുക്ക് ചെല്ലാനുള്ളത് എന്ന് ഒരിക്കലും സത്യവിശ്വാസികളെ, ജനങ്ങളെ, നിങ്ങൾ മറന്നു പോകരുതേ എന്ന് ഖുർആൻ ഓർമ്മിപ്പിക്കുകയാണ്. അത് കഴിഞ്ഞ് ഖുർആൻ ചോദിക്കുകയാണ്, അഅമിൻതും മൗ ഫിസ്സമാഇ അൻ യഖ്സിഫ ബികുമുൽ അർള ഫഇദാ ഹിയ തമൂർ, ആകാശത്തുള്ളവൻ അല്ലാഹു സുബ്ഹാനഹു വതആല ഈ ഭൂമിയിൽ നിങ്ങളെ ആഴ്ത്തിക്കളയില്ല എന്ന് നിങ്ങൾ നിർഭയരാകുന്നുണ്ടോ? കാരണം മുമ്പ് കഴിഞ്ഞു പോയ സമുദായങ്ങളിൽ ഭൂമി വിഴുങ്ങിയ ആളുകളുണ്ട്. ഖുർആൻ സൂറത്തുൽ ഖസസിൽ വളരെ കുപ്രസിദ്ധനായ ഹാമാനെ കുറിച്ച് പറയുന്നുണ്ട്, ഖാറൂനെ കുറിച്ച് പറയുന്നുണ്ട്, ഫിർഔനെ കുറിച്ച് പറയുന്നുണ്ട്. അവിടെ ഖുർആൻ പറയുന്നു, ان قارون كان من قوم موسى فبغى عليهم واتيناه من الكنوز ما ان مفاتحه لتنوء بالعصب. قارون الله سبحانه وتعالى قارون ഒരുപാട് അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്തു.
ഇന്ന ഖാറൂന കാന മിൻ ഖൗമി മൂസ ഫബഗ അലൈഹിം. ഖാറൂൻ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലക്കാരനായിരുന്നു, ആ സമൂഹത്തിലായിരുന്നു ജീവിച്ചു പോയത്. ഫബഗ അലൈഹിം, അവൻ ആ സമൂഹത്തിൽ അതിക്രമം കാണിച്ചു. وآتيناه من الكنوز ما إن مفاتحه لتنوء بالعصبة أولي القوة إذ قال له قومه لا تفرح إن الله لا يحب الفرحين. അവന് അല്ലാഹു സുബ്ഹാനഹു വതആല നൽകിയ അനുഗ്രഹങ്ങൾ അത്ര ധാരാളമായിരുന്നു, അത്ര മാത്രമായിരുന്നു, എത്രത്തോളം എന്നോ, മാ ഇന്ന മഫാതിഹു ലതനൂഉ ബിൽ ഉസ്ബതി ഉലിൽ ഖുവ, വളരെ ശക്തന്മാരായ ഒരു സംഘത്തിന്, ഒരു കൂട്ടം ഒട്ടക സംഘത്തിന് അല്ലെങ്കിൽ ഒരു കൂട്ടം ആളുകൾക്ക് ചുമക്കാൻ മാത്രം ഉണ്ടായിരുന്നു അവന്റെ ഖജനാവിന്റെ, അവന്റെ നിധിയുടെ താക്കോലുകൾ മാത്രം. അത്രമാത്രം അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല ഖാറൂനിന് അല്ലാഹു നൽകിയിരുന്നു. ജനങ്ങൾ പറഞ്ഞു, ഇദ് ഖാല ലഹു ഖൗമുഹു ലാ തഫ്രഹ്, ഖാറൂനെ നീ ഇങ്ങനെ മതിമറന്ന് ആഹ്ലാദിച്ച് നടക്കരുത്. ഇങ്ങനെ ആഹ്ലാദിച്ച് നടക്കുന്ന ആളുകളെ അല്ലാഹുവിന് ഇഷ്ടമല്ല. നീ അല്ലാഹുവിന് അനുഗ്രഹം ചെയ്യണം, അല്ലാഹുവിന് നീ ശുക്ർ ചെയ്യണം എന്ന ആളുകൾ പറഞ്ഞപ്പോ അവൻ അത് അംഗീകരിച്ചില്ല. നിനക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല നൽകിയ അനുഗ്രഹങ്ങൾ കൊണ്ട് നീ അല്ലാഹുവിനെ ഓർക്കുവാനും അല്ലാഹുവിനെ അനുസരിക്കുവാനും അവസരം കണ്ടെത്തണം. വലാ തൻസ നസീബക മിന ദുനിയ, അല്ലാഹു ഇത്രമാത്രം അനുഗ്രഹങ്ങൾ ചെയ്ത ഈ അനുഗ്രഹങ്ങളെ, നിന്റെ ഈ ഭാഗധേയത്തെ നീ മറന്നു പോകരുത്. വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക, അല്ലാഹു സുബ്ഹാനഹു വതആല എങ്ങനെയാണോ നിനക്ക് അനുഗ്രഹം ചെയ്തത്, നിനക്ക് നന്മ ചെയ്തത്, നിനക്ക് സുഹൃദങ്ങൾ ചെയ്തത്, അതുപോലെ നിന്റെ സഹസൃഷ്ടികളായ ജനങ്ങൾക്കും സഹോദരന്മാർക്കും നീ നന്മ ചെയ്യണം, നീ അനുഗ്രഹങ്ങൾ ചെയ്യണം. വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർദ്, ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ, ഒരിക്കലും ദുനിയാവിൽ നീ ഫസാദ് ചെയ്യരുത്, അതിക്രമം ചെയ്യരുത്. അല്ലാഹു സുബ്ഹാനഹു വതആല അതിക്രമം ചെയ്യുന്ന ആളുകളെ ഇഷ്ടപ്പെടുന്നില്ല. ഇങ്ങനെ ഖുർആൻ രണ്ട് മൂന്നായത്തുകളിൽ പിന്നെയും ജനങ്ങളായ സത്യവിശ്വാസികളായ ആളുകൾ അവനെ കുറിച്ച് പറഞ്ഞത് പറഞ്ഞു, സത്യനിഷേധികളായ ആളുകൾ പറഞ്ഞത് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അവൻ ഇതൊന്നും അംഗീകരിക്കാതെ വന്നപ്പോ, അവൻ ഇതൊക്കെ അംഗീകരിക്കാതെ വന്നപ്പോ അല്ലാഹു സുബ്ഹാനഹു വതആല അഹങ്കാരിയായ ഖാറൂനെയും അവന്റെ ഇത്രമാത്രം വരുന്ന സമ്പത്തിനെയും അവന്റെ കൊട്ടാരങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വതആല ഭൂമിയോട് വിഴുങ്ങാൻ കൽപ്പിച്ചു. അങ്ങനെ ഭൂമി അവനെയും അവന്റെ കൊട്ടാരങ്ങളെയും അവന്റെ സമ്പത്തിനെയും ഒക്കെ ഭൂമി വിഴുങ്ങിക്കളഞ്ഞു. ഫഹസഫ്നാ ബിഹി വബിദാരിഹിൽ അർദ് ഫമാ കാന ലഹു മിൻ ഫിഅതി യൻസുറൂനഹു മിൻ ദൂനില്ലാ. അല്ലാഹു സുബ്ഹാനഹു വതആലയുടെ കൽപ്പന അനുസരിച്ച് ഭൂമി അവനെ ഇങ്ങനെ വിഴുങ്ങിക്കൊണ്ടിരിക്കുമ്പോ അല്ലാഹു അല്ലാതെ ഒരു സഹായിയും അവനുണ്ടായിരുന്നില്ല. وَمَا كَانَ لَهُ مِنَ الْمُنْتَصِرِينَ, അവൻ സഹായിക്കപ്പെട്ടതുമില്ല. ഇതാണ് അഹങ്കാരികളായ ആളുകളുടെ അന്ത്യമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഖുർആൻ ചോദിക്കുന്നത്, അഅൻതും മൗ ഫിസ്സമാഇ അൻ യഖ്സിഫ ബികുമുൽ അർദ് ഫഇദാ ഹിയ തമൂർ, ഭൂമി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കെ നിങ്ങളെ ഇത് വിഴുങ്ങിക്കളയുമെന്ന്, വിഴുങ്ങിക്കളയില്ല എന്ന് നിങ്ങൾ നിർഭയരാകുന്നുണ്ടോ? ഒരിക്കലും നാം നിർഭയരാവാൻ പാടില്ല. അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ദുആയുടെ ബറക്കത്ത് കൊണ്ട് മാത്രമാണ് ഇത്യാദി ശിക്ഷകളിൽ നിന്ന് നാം സംരക്ഷിതരായി ജീവിക്കുന്നത്. അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അടുത്ത് ചോദിക്കുന്നു, അം അമിൻതും മൗ ഫിസ്സമാഇ അൻ യുർസില അലൈക്കും ഹാസിബ ഫസതഅലമൂന കൈഫ നദീർ, അല്ലെങ്കിൽ ഒരു ചരക്കൽ കാറ്റ്
ചരക്കല്ലുകൾ നിറഞ്ഞ കാറ്റ് നിങ്ങളിലേക്ക് അടിച്ചു വീശില്ല എന്ന് നിങ്ങൾ നിർഭയരാകുന്നുണ്ടോ? അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വതആല ചരക്കല്ലുകൾ കൊണ്ട് നശിപ്പിച്ച സമുദായങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. നമുക്കറിയാമല്ലോ, അബ്രഹത്ത് കഅബ നശിപ്പിക്കാൻ വന്നപ്പോ അല്ലാഹു സുബ്ഹാനഹു വതആല സൂറത്ത് ഫീലിൽ പറയുന്ന പോലെ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തൗലീൽ വഅർസല അലൈഹിം തൈറൻ അബാബീൽ തർമീഹിം ബിഹിജാറതിൻ മിൻ സജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മക്ബൂൽ. നരകത്തിലുള്ള ചുട്ടുപഴുത്ത ചരക്കല്ലുകളുമായിട്ടാണ് ഈ പക്ഷികൾ വന്നത്. അബ്രഹത്തിനെയും അവന്റെ സൈന്യത്തെയും അല്ലാഹു നശിപ്പിച്ചു കളഞ്ഞത്. ഫജഅലഹും കഅസ്ഫിൻ മക്കൂൽ, കാലുകൾ ചവച്ച് തുപ്പിയ വൈക്കോൽ പോലെ, അത്രമാത്രം ശക്തരായിരുന്ന ആ സംഘത്തെ, ആ സൈന്യത്തെ അല്ലാഹു മാറ്റിക്കളഞ്ഞു. ഇതൊക്കെ അല്ലാഹുവിന്റെ ശിക്ഷകളാണ്. അം അമീൻതും മൗ ഫിസ്സമാഇ അൻ യുർസില അലൈക്കും ഹാസിബ فستعلمون كيف نذير ولقد كذب الذين من قبلهم فكيف كان نكير. അവർക്ക് മുമ്പുള്ള ആളുകൾ അല്ലാഹുവിനെ നിഷേധിച്ചപ്പോ അവരുടെ അന്ത്യം എങ്ങനെയായിരുന്നു? ഒരുപാട് സമുദായങ്ങൾ കഴിഞ്ഞു പോയി. നമുക്കറിയാം, മഹാനായ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായം 950 വർഷക്കാലം നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം സമുദായത്തെ അള്ളാഹുവിങ്കലേക്ക് വിളിച്ചു. ഒരു പിതാവിനെ പോലെ, ഒരു സഹോദരനെ പോലെ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ സമുദായത്തിലെ ആണുങ്ങളെ, പെണ്ണുങ്ങളെ, കുട്ടികളെ, പിതാക്കന്മാരെ, ഉമ്മമാരെ, പെങ്ങന്മാരെ വളരെ വളരെ സരസമായ രീതിയിൽ വിളിച്ചു. പക്ഷേ വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമാണ് 950 വർഷം നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം പ്രബോധനം നടത്തിയത് വിശ്വസിച്ചത്. ഖുർആൻ പറയുന്നുണ്ട് ആ സംഭവങ്ങളൊക്കെ. അവസാനം നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ അതിക്രമം കൂടിയപ്പോ അള്ളാഹുവിനോട് ദുആ ചെയ്തു. ആ ദുആയുടെ ഫലമായിട്ട് ആ സമുദായത്തെ അള്ളാഹു നശിപ്പിക്കുകയാണ്. എങ്ങനെയാ നശിപ്പിച്ചത്? ഭൂമിയിൽ നിന്ന് ഉറവ് പൊട്ടി, നാം പറഞ്ഞിട്ടുണ്ട്. ആകാശത്ത് നിന്ന് മഴ വർഷിച്ചു. അങ്ങനെ വെള്ളം മൂടി, ഭൂമി നിറഞ്ഞൊഴുകി. അവസാനം അദ്ദേഹത്തിന്റെ സ്വന്തം മകനെ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം ഒരു പിതാവെന്ന നിലക്ക് വിളിക്കുകയാണ്. സ്വന്തം കരളിന്റെ കഷ്ണമായ മകനെ വിളിക്കുകയാണ്. യാ ബുനയ്യർകബ് മഅനാ വലാ തകും മഅൽ കാഫിരീൻ. മോനെ, ഈ കപ്പലിൽ ഒന്ന് കയറിക്കോ, നീ രക്ഷപ്പെട്ടോട്ടെ മോനെ എന്ന് പറയുമ്പോ മോൻ എന്താ പറഞ്ഞത്? മാതാവായ കാഫിറത്തായ മാതാവിന്റെ കൂടെ നിലവുറപ്പിച്ച ഈ മകൻ പറഞ്ഞു, ഞാൻ അങ്ങകലെ കാണുന്ന ആ മലയുണ്ടല്ലോ, ആ മലയിൽ കയറി ഞാൻ രക്ഷപ്പെടും. യാ ബുനയ്യ ഇർകബ് മഅനാ വലാ തകും മഅൽ കാഫിരീൻ ഖാല സആബീ ഇലാ ജബലി യഅസിമുനീ മിനൽ മാ ഖാല ലാ ആസിമൽ യൗമ മിൻ അംറില്ലാഹി ഇല്ലാ മർ റഹിം വഹാല ബൈനഹുമൽ മൗജ് ഫകാന മിനൽ മുഗ്റഖീൻ. അദ്ദേഹം നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മകൻ മലയിൽ കയറാൻ ശ്രമിച്ചു. ആ മലയും മൂടിക്കളഞ്ഞപ്പോ അടുത്ത മലയിൽ കയറി, ആ മലയും മൂടി. എത്രത്തോളമെന്നോ, എത്രത്തോളമെന്നോ ആ സംഭവം ഉദ്ധരിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട്, ഒരു സ്ത്രീ, കാഫിറത്തായ സ്ത്രീ, തന്റെ പിൻചോമനയെ, സ്വന്തം പിൻചോമനയെ, ചോര പൈതലിനെ വെള്ളം ഇങ്ങനെ കയറി വന്നപ്പോ ഒക്കത്ത് വെച്ചു, ഊരയിൽ വെച്ചു, വെള്ളം വെള്ളത്തിൽ മുങ്ങിപ്പോകാതിരിക്കാൻ. വീണ്ടും വെള്ളം കയറിയപ്പോ തോളത്ത് വെച്ചു, വെള്ളം അവിടെയും കയറി. വീണ്ടും വെള്ളം കയറിയപ്പോ ഈ സ്ത്രീ, കാഫിറത്തായ സ്ത്രീ, സ്വന്തം പിഞ്ചോമനയെ തലയിൽ വെക്കുകയാണ്. വെള്ളം കയറി. എവിടെയാണ് ഈ സ്ത്രീ നിൽക്കുന്നത്? അവിടെയുള്ള ഏറ്റവും ഉന്നതമായ ഉയർച്ചയുള്ള മലയുടെ മുകളിലാണ്. അവിടെയും വെള്ളം കയറി, ഇവരൊക്കെ നശിച്ചുപോയി. فحال بينهما الموج فكان من المغرقين അവരൊക്കെ നശിച്ചുപോയി. قيل يا ارض ابلعي ماءك ويا سماء اقلعي. الله കൽപ്പിക്കുകയാണ്, ഭൂമി നീ വെള്ളം വിടുകണം, ആകാശം മഴ വർഷിക്കൽ നിർത്തണം. അങ്ങനെ വെള്ളം ഭൂമി വിടുങ്ങി. പിന്നീട് ഒരു പുതിയ തലമുറയാണ് ഉണ്ടാകാൻ പോകുന്നത്. കാലങ്ങൾക്ക് ശേഷം
ആദ് സമൂഹം, സമൂദ് സമൂഹം തുടങ്ങിയ സമുദായങ്ങൾ വന്നു. അവരുടെയും അന്ത്യം അങ്ങനെ തന്നെയായിരുന്നു. ഖുർആൻ പറയുന്നുണ്ട്, സമൂദിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ അതിക്രമങ്ങൾ കൊണ്ട് നശിപ്പിച്ചു കളഞ്ഞു. സമൂദ് ഗോത്രക്കാരെ കുറിച്ച് ഖുർആൻ പറയുന്നത് നാം കേട്ടാൽ അത്ഭുതപ്പെട്ടു പോകും. വകാനു യൻഹിതൂന മിനൽ ജിബാലി ബുയൂത സ്വന്തം കരങ്ങൾ ഉപയോഗിച്ച്, സ്വന്തം നഖങ്ങൾ ഉപയോഗിച്ച് പർവ്വതങ്ങളിൽ വീട് പണിയുന്ന ആളുകളായിരുന്നു സമൂദ് ഗോത്രക്കാർ. നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മൾ ഇന്ന് കാണുന്ന നോർമൽ നമ്മൾ കാണുന്ന ബുൾഡോസേഴ്സ് ഉണ്ടല്ലോ, അവക്ക് മലകൾ, പാറകളുള്ള മലകൾ തുറന്നിട്ട് ഭൂമിയിൽ വീട് പണിയാൻ സാധിക്കുമോ? സാധ്യല്ല, അത്രയും പവർ ഉണ്ടാവില്ല. സാധാരണ നാം കാണുന്ന ബിൽഡർസേഴ്സിന് അത്രയും പവർ ഉണ്ടാവില്ല. എങ്കിൽ സമൂദ് ഗോത്രക്കാരെ കുറിച്ച് ഖുർആൻ പറയുന്നത് പർവ്വതങ്ങളിൽ മാന്തിയിട്ട് അവർ വീട് പണിയുമായിരുന്നു. അത്രമാത്രം ശക്തന്മാരായിരുന്നു ഇവര്. അവിടെയാണ് അള്ളാഹുവിന്റെ വാക്യം നാം ഓർക്കേണ്ടത്. അവരെ അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞു. فترى القوم فيها صرعا كأنهم أعجاز نخل خاضية سخرها عليهم سبع ليال وثمانية أيام ഏഴ് രാത്രിയും എട്ട് പകലും നിരന്തരമായി കാറ്റടിച്ചു. ആ സമുദായം നശിച്ചുപോയി. എന്നിട്ട് ഖുർആൻ അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വലവാത്തു റബ്ബി വ സലാമുഹു അലൈഹി അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ഫതറൽ ഖൗമ ഫീഹാ സറഅ കഅന്നഹും അഅജാസ് നഖ്ലിൻ ഖാവിയ. അല്ലാഹുവിന്റെ റസൂലെ, താങ്കളെങ്ങാനും ആ രംഗം കാണുമായിരുന്നെങ്കിൽ ഈത്തപ്പനകൾ ഇങ്ങനെ മറിഞ്ഞ് കിടക്കുന്ന പോലെ സമൂദ് ഗോത്രക്കാർ ഇങ്ങനെ കിടക്കുന്നത് താങ്കൾക്ക് കാണാമായിരുന്നു. കാരണം ഒരു ഈത്തപ്പനയുടെ ഉയരമുള്ള ആളുകളായിരുന്നു അവര്. അത്രയും ശക്തന്മാരും സൈസുമുള്ള ആളുകളായിരുന്നു സമൂദ് ഗോത്രക്കാർ. ഫതറൽ ഖൗമ ഫീഹാ സറഅ കഅന്നഹും അഅജാസ് നഖ്ലിൻ ഖാദിയ. ഈത്തപ്പനകൾ കിടക്കുന്ന പോലെ നീണ്ടു നിവർന്ന് മരിച്ച് ജഡങ്ങൾ കിടക്കുന്നത് താങ്കൾക്ക് കാണാമായിരുന്നു. അവരെയൊക്കെ അല്ലാഹു നശിപ്പിച്ചു കളഞ്ഞു. പിന്നീടാണ് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമുദായം വരുന്നത്, ഖിബത്തികൾ വരുന്നത്, ഇസ്രായേലികൾ വരുന്നത്. അവരെയൊക്കെ തന്നെയും അല്ലാഹു നശിപ്പിച്ചു കളഞ്ഞു. പല ശിക്ഷയും അവർക്ക് അല്ലാഹു നൽകി. ഇങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. ആ സംഭവങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ഖുർആൻ പറയുന്നത്, അവർക്ക് മുമ്പ് കഴിഞ്ഞു പോയ സമുദായങ്ങൾ അല്ലാഹുവിനെ നിഷേധിച്ചപ്പോ അവരുടെ അന്ത്യം എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം, ഓർക്കണം. ഇനി അള്ളാഹുവിന്റെ മഹത്വങ്ങളെ, അള്ളാഹുവിന്റെ കഴിവുകളെ അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. അവലം യറൗ ഇല ത്വൈരി ഫൗഖഹും സാഫാതിൻ വയഖബിദുൻ മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ ഇന്നഹു ബികുല്ലി ഷൈഇൻ ബസീത്. അവലം യറൗ ഇല ത്വൈർ, സത്യനിഷേധികളോട് അള്ളാഹു അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുകയാണ്. അവലം യറൗ ഇല ത്വൈർ, അവർ പക്ഷികളെ കാണുന്നില്ലേ, പറവകളെ കാണുന്നില്ലേ? അവലം യറൗ ഇല ത്വൈരി ഫൗഖഹും സാഫാതിൻ വയഖബിദുൻ, പക്ഷികളെ നമ്മൾ കാണുമ്പോ ചില സമയത്ത് അവകൾ ചിറകുകൾ നിവർത്തി വച്ച് പാറുന്നത് നാം കാണാറുണ്ട് അല്ലെ. ചില സമയത്ത് ചിറകങ്ങനെ കൂട്ടിയിട്ട് ഊളിയിട്ട് പോകുന്ന പോലെ പറക്കുന്നതും നാം കാണാറുണ്ട് അല്ലെ. ആധുനിക ലോകത്ത് ഫ്ലൈറ്റുകളും
അങ്ങനെയാണ് ചെയ്യാറുള്ളതല്ലേ? ഫ്ലൈറ്റിന്റെ നിർമ്മാണം തന്നെ ശരിക്ക് പക്ഷികളുടെ സംവിധാനം എങ്ങനെയാണോ അത് പഠിച്ചുകൊണ്ടാണ് ശരിക്ക് മോഡേൺ യുഗത്തിലെ ഫ്ലൈറ്റൊക്കെ, പ്രത്യേകിച്ച് മോഡേൺ യുഗത്തിലെ ഫ്ലൈറ്റൊക്കെ സംവിധാനിച്ചിട്ടുള്ളത്. അവയും ചിറകുകൾ നിവർത്തുന്നതും കൂട്ടുന്നതും ഫ്ലൈറ്റിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ കാണാറുണ്ടല്ലേ. അവലം യറോ ഇര തൈരി, പറക്കുന്ന എന്തും ഇതിൽ ഉൾക്കൊണ്ടു. പക്ഷികൾ മാത്രമല്ല ഫ്ളൈറ്റുകളും എല്ലാം ഉൾക്കൊണ്ടു. അവലം യറോ ഇര തൈരി ഫൗഖഹും സാഫാത് വയബ്ബിഉൻ, ഫ്ലൈറ്റുകൾ ചില സമയത്ത് ചിറകിങ്ങനെ കൂട്ടി വെക്കാറുണ്ടല്ലേ, ലാൻഡ് ചെയ്യാനൊക്കെ അടുക്കുന്ന സമയത്ത് ഇത് നിവർത്തി വെക്കും അല്ലെ. അതുപോലെ തന്നെ പക്ഷികളും. ഇതൊക്കെ അള്ളാഹുവിന്റെ സംവിധാനങ്ങളാണ്, അള്ളാഹുവിന്റെ സംവിധാനങ്ങളാണ്. അവലം യറൂ ഇല തൈരി ഫൗഖഹും സാഫാത്തിയ വയഖബിഉൻ മാ യുംസികുന്ന ഇല്ല റഹ്മാൻ, അള്ളാഹുവിനല്ലാതെ, റഹ്മാനായ അള്ളാഹുവിനല്ലാതെ ഇവയെ നിയന്ത്രിക്കാൻ സാധ്യമല്ല. ഒരു ചെറിയ കൺട്രോൾ തെറ്റിയാ പോലെ, ചെറിയ രീതിയിലൊന്ന് കൺട്രോൾ തെറ്റിയാ പോലെ ഫ്ലൈറ്റിന് എന്തെങ്കിലും അഡ്രസ് ഉണ്ടാവില്ലോ? ഉണ്ടാവോ? മലേഷ്യൻ ഫ്ലൈറ്റ് എത്ര മാസമായി കാണാതായിട്ട്? ഒരു വർഷം കഴിഞ്ഞോ? ഒരു വർഷം കഴിഞ്ഞില്ലേ? ഇതുവരെ എന്തെങ്കിലും ഒരു അഡ്രസ് കിട്ടിയിട്ടുണ്ടോ? ഇല്ല. ചില പക്ഷികൾ പറന്നുകൊണ്ടിരിക്കുമ്പോ അവ മരിച്ചു വീഴാറുണ്ട്. പറന്നുകൊണ്ടിരിക്കുമ്പോ മരിച്ചു വീഴും, നാം നടന്നു പോകുമ്പോ മരിക്കാറുള്ള പോലെ. അവലം യറൂ ഇല തൈരി ഫൗഖഹും സാഫാത്തിയ വയഖബിഉൻ മാ യുംസികുഹുന്ന ഇല്ല റഹ്മാൻ, അവയെ കൺട്രോൾ ചെയ്യാൻ അല്ലാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇന്നഹു ബികുല്ലി ഷൈഇൻ ബസീർ, അവൻ സൂക്ഷ്മജ്ഞാനത്തോടെ നോക്കിക്കാണുന്നവനും അതൊക്കെ സംവിധാനിക്കുന്നവനുമാണ്. ഇന്നഹു ബികുല്ലി ഷൈഇൻ ബസീർ, ഇതൊക്കെ അല്ലാഹുവിന്റെ മാത്രം സംവിധാനങ്ങളും കഴിവുമാണ്. അമ്മൻ ഹാദല്ലദീ ഹുവ ജുന്ദുൽ ലകും യൻസുറുകും മിൻ ദൂനി റഹ്മാൻ ഇനിൽ കാഫിറൂന ഇല്ലാ ഫീ ഗുറൂർ. അമ്മൻ ഹാദല്ലദീ ഹുവ ജുന്ദുൽ ലകും യൻസുറുകും മിൻ ദൂനി റഹ്മാൻ, റഹ്മാൻ അല്ലാതെ, അല്ലാഹു അല്ലാതെ അവരെ സഹായിക്കുന്ന മറ്റേത് സൈന്യമാണുള്ളത്? അള്ളാഹുവിനല്ലാതെ മറ്റാർക്കാണ് അവരെ സഹായിക്കാൻ സാധിക്കുക? ആർക്കും സാധ്യമല്ല. അമ്മൻ ഹാദല്ലദീ ഹുവ ജുന്ദുൽ ലകും യൻസുറുകും മിൻ ദൂനി റഹ്മാൻ ഇനിൽ കാഫിറൂന ഇല്ലാ ഫീ ഗുറൂർ. ഇതൊക്കെ സത്യനിഷേധികൾക്കറിയാം, പക്ഷെ അവരൊക്കെ ഒന്നുകിൽ അഹങ്കാരം കൊണ്ട്, അല്ലെങ്കിൽ അവർ അഹങ്കാരം കൊണ്ട് ഇത് വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല. അമ്മൻ ഹാദല്ലദീ യർസുഖുകും ഇൻ അംസക റിസ്ഖ ബൽ ലജ്ജൂ ഫീ ഉതുവ്വിൻ വനുഫൂർ, അല്ലാഹു എങ്ങാനും ഭക്ഷണം സ്റ്റോപ്പ് ചെയ്താൽ, ആരാണ് അല്ലാഹു അല്ലാതെ ആരാണ് കൂട്ടരെ നിങ്ങൾക്ക് ഭക്ഷണം നൽകുന്നവൻ? ഒരാൾക്കും ഭക്ഷണം നൽകാൻ സാധ്യമല്ല. കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞിട്ടുണ്ടായിരുന്നു മഹാനായ ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന, നിങ്ങൾ ഓർക്കുന്നുണ്ടോ? എന്തായിരുന്നു? അതൊക്കെ നമ്മുടെ ദുആയിൽ ഉൾക്കൊള്ളിക്കണം നമ്മള്. എന്തായിരുന്നു ദുആ? അല്ലാഹുമ്മ യാ മൻ യർസുഖുന്ന ആബ ഫീ ഇശ്ശി ഇർസുഖ്നി, അല്ലാഹുവേ, കാക്കക്കുട്ടിക്ക് അതിന്റെ കൂട്ടിൽ വെച്ച് ഭക്ഷണം നൽകുന്ന റബ്ബേ, എനിക്ക് ഭക്ഷണം നൽകണേ. എന്തുകൊണ്ടാണ് കാക്കക്കുട്ടിയെ പ്രത്യേകിച്ച് പറയാൻ കാരണമെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ നാം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ. അമ്മൻ ഹാദല്ലദീ യർസുഖുകും ഇൻ അംസക റിസ്ഖ, അല്ലാഹു എങ്ങാനും ഭക്ഷണം നിർത്തിവച്ചാൽ, നമുക്ക് നൽകുന്ന സംവിധാനങ്ങൾ നിർത്തിവച്ചാൽ, ആരാണ് അല്ലാഹു അല്ലാതെ വേറെ ആരാണ് ഇത് നൽകാനുള്ളത്? ഒരാൾക്കും സാധ്യമല്ല. അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറൻ കസീറ, അവർ അല്ലാഹുവിനോട് ദുആ ചെയ്യുമായിരുന്നു. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ ആതൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖളൈത, അല്ലാഹുവേ, നീ നൽകിയത് തടയാൻ ഒരാൾക്കും സാധ്യമല്ല, നീ തടഞ്ഞത് നൽകാനും സാധ്യമല്ല. അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ ആതൈത വലാ മുഅ്തിയ ലിമാ മനഅത വലാ റാദ്ദ ലിമാ ഖളൈത, നിന്റെ കൽപ്പനകൾക്ക് നിന്റെ പ്രഖ്യാപനങ്ങൾക്ക് ഒരു മാറ്റവും സംഭവിക്കില്ല റബ്ബേ എന്ന് അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ നമസ്കാരത്തിന്റെ ശേഷവും റബ്ബിനോട് ദുആ ചെയ്യുമായിരുന്നു. ഓരോ പ്രവാചകന്മാർക്കും ഓരോ ദുആയാണ്. മുത്തനബി ദുആ ചെയ്തത് ഇങ്ങനെയാണ്. ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തത് അല്ലാഹുമ്മ യാ മൻ യർസുഖു നഅബ ഫീ ഇർസുഖനി, അല്ലാഹുവേ കാക്ക കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന റബ്ബേ എനിക്ക് ഭക്ഷണം നൽകണേ. സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തത് എന്താ? ഒരു വല്ലാത്ത ദുആയാണത്. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തത് റബ്ബിഗ്ഫിർലി വഹബ്ലി മുൽക ലാ യംബഗി ലി അഹദി മിൻ ബഅദി ഇന്നക അൻതൽ വഹാബ്, അല്ലാഹുവേ എനിക്ക് പുറത്തു തരണേ. വഹബ്ലി മുൽക ലാ യംബഗി ലി അഹദി മിൻ ബഅദി, എന്റെ കാലശേഷം ഒരാൾക്കും ലഭിക്കാൻ പാടില്ലാത്ത ഒരു ഭരണം എനിക്ക് നൽകണേ. ഇന്നക അൻതൽ വഹാബ്, അല്ലാഹുവേ നീയാണ് നൽകുന്നവൻ, നീയാണ് അധികമായി നൽകുന്നവൻ റബ്ബേ എന്ന പ്രാർത്ഥനയായിരുന്നു ദാവൂദ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രിയപുത്രൻ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ. സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ദുആ അല്ലാഹു സ്വീകരിച്ചു. ലോകത്തിന്റെ മുഴുവൻ ഭരണവും അല്ലാഹു സുബ്ഹാനഹു വ തആല സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകുകയാണ്. ലോകത്തിലെ മനുഷ്യന്മാരുടെ ഭരണം മാത്രമല്ല, നാം മനസ്സിലാക്കണം, മനുഷ്യന്മാരുടെ മാത്രം ഭരണമല്ല അല്ലാഹു സുബ്ഹാനഹു വ തആല സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകിയത്. ജിന്നുകൾ ഷൈത്താൻമാർ ഒരു വിധത്തിലും അനുസരിക്കാത്ത ഈ കൂട്ടരെ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം ജസ്റ്റ് ഒന്ന് നോക്കുമ്പോഴത്തേക്ക് ഈ ഷൈത്താൻമാരും ജിന്നുകളും പേടിച്ച് വിറക്കുമായിരുന്നു. പറഞ്ഞ ജോലികൾ ഇങ്ങനെ ചെയ്ത് തീർക്കുമായിരുന്നു. ഇതാണ് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം. രസകരമായൊരു സംഭവമുണ്ട് അദ്ദേഹത്തെക്കുറിച്ച് ചരിത്രത്തിൽ കാണുന്ന. ഒരു ദിവസം അദ്ദേഹവും തന്റെ പരിവാരങ്ങളും, രാജാവല്ലേ, ലോകം ഭരിക്കുന്ന രാജാവാണ്, പരിവാര സമേതം ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഒരാട്ടിൻ പറ്റത്തിൽ ഒരാട്ടിൻകുട്ടി ഇങ്ങനെ ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. അവിടെ എത്തിയപ്പോ ഈ തള്ളയാട് വളരെ ഉച്ചത്തിൽ ഇങ്ങനെ അലറാൻ തുടങ്ങിയപ്പോ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം പരിവാരങ്ങളോട് ചോദിച്ചു, ആ ആട്ടിൻ പറ്റത്തിൽ ആ വയസ്സായ ആടുണ്ടല്ലോ, പെണ്ണാട്, അതെന്താണ് വിളിച്ചു പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? അവർ പറഞ്ഞു, അല്ലാഹു റസൂലുഹു ആലം, അള്ളാഹുക്കും സുലൈമാൻ നബിക്ക് അറിയുള്ളൂ. അപ്പോഴാണ് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാണ്, ആ ആടിൻ തള്ള ഈ കുട്ടിയോട് വിളിച്ചു പറയാണ്, മോളെ അങ്ങോട്ട് പോകല്ലേ, കഴിഞ്ഞ വർഷം ഇതേ വഴിയിൽ നമ്മൾ വന്നപ്പോഴാണ് നിന്റെ ജ്യേഷ്ഠത്തിയെ, നിന്റെ സഹോദരിയെ ചങ്ങായ പിടിച്ചുകൊണ്ട് പോയത്, അതുകൊണ്ട് ഇങ്ങോട്ട് അടുത്ത് വാ മോളെ എന്ന് വിളിച്ചു പറയുകയാണ്. ഇത് കേട്ടപ്പോ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരിവാരങ്ങളിൽപ്പെട്ട ചില ആൾക്കാർ അങ്ങനെ ഉണ്ടാവുമല്ലോ, ലിയത്മഇന്ന ഖൽബി എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ പോലെ ഒരു മനസ്സമാധാനത്തിന്, അതെന്നെയാണോ പറഞ്ഞത്? കുറച്ചാൾക്കാർ എന്ത് ചെയ്തു, ബാക്കിലൂടെ വല്ല പോയിട്ട് ഈ ആടിൻ പറ്റത്ത് നയിക്കുന്ന ആൾക്കാരുടെ അടുത്ത് ചെന്നു, എന്നിട്ട് ഈ ആടിനെ കുറിച്ച് ചോദിച്ചു, ഈ ആടിന് എത്ര കുട്ടികളുണ്ടായിരുന്നത്? അപ്പോ ആട്ടിടയൻ പറയുകയാണ്, ഈ ആടിന് രണ്ട് കുട്ടികൾ ഉണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇതേ സ്ഥലത്തെത്തിയപ്പോ ചങ്ങായ വന്നു ഇതിന്റെ സഹോദരിയെ പിടിച്ചുകൊണ്ട് പോയി. സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, ആടുകൾ സംസാരിക്കുന്നത് അദ്ദേഹത്തിന് അറിയാമായിരുന്നു, ഉറുമ്പുകൾ സംസാരിക്കുന്നത് അറിയാമായിരുന്നു, മറ്റു പറവകൾ സംസാരിക്കുന്നത് അറിയാമായിരുന്നു. അത് പറഞ്ഞാൽ പിന്നെ ക്ലാസ് അതിലൂടെ നീങ്ങിപ്പോകും. ഒരൊറ്റ ഉദാഹരണം മാത്രം പറഞ്ഞ് നമ്മൾ തിരിച്ചു വരാണ്. ഇതൊക്കെ അള്ളാഹുവിന്റെ സംവിധാനങ്ങളാണ്, അള്ളാഹു കൊടുത്ത സംവിധാനങ്ങളാണ്. എന്താ ദുആ ചെയ്തത്? റബ്ബിഗ്ഫിർലി, എനിക്ക് പുറത്തു തരണേ റബ്ബേ. എന്നിട്ടോ വഹബ്ലി മുൽക ലാ യംബഗി ലി അഹദി മിൻ ബഅദി, എന്റെ കാലശേഷം ഒരാൾക്കും കിട്ടാൻ പാടില്ലാത്ത അധികാരം എനിക്ക് നൽകുകയും ചെയ്യണേ. ഇന്നക അൻതൽ വഹാബ്, അല്ലാഹുവേ നീ വഹാബാണ്. അപ്പൊ നമ്മൾ ഇവിടെ എന്താ മനസ്സിലാക്കേണ്ടത്? ഒരു കാര്യം ചോദിക്കുമ്പോ അല്ലാഹുവിനെ സഹോദരിമാര് സഹോദരന്മാര് ശ്രദ്ധിക്കണം.
നമ്മളൊരു കാര്യം അള്ളാഹുവിനോട് ചോദിക്കുമ്പോ സുലൈമാൻ നബി ചോദിച്ച ശൈലിയിൽ ചോദിച്ചാൽ അള്ളാഹു ഉത്തരം ചെയ്യാൻ സാധ്യത കൂടുതലാണ്. എന്താണ്? ആദ്യം ഇസ്തിഗ്ഫാർ ചോദിക്കണം. റബ്ബിഗ്ഫിർലി, എനിക്ക് പൊറുത്തു തരണേ, ഞാൻ നിന്റെ അടിമയാണ് റബ്ബേ, നിന്റെ ദാസനാണ് റബ്ബേ, എനിക്ക് പൊറുത്തു തരണേ റബ്ബേ. തന്റെ വിനയം പ്രകടിപ്പിക്കുകയാണ് അള്ളാഹുവിന്റെ രാജാതിരാജനായ റബ്ബിന്റെ മുമ്പിൽ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ വിനയം പ്രകടിപ്പിക്കുകയാണ്. റബ്ബിഗ്ഫിർലി, എനിക്ക് പൊറുത്തു തരണേ റബ്ബേ. എന്നിട്ടാണ് ഈ വലിയ ചോദ്യം ചോദിക്കുന്നത്, വഹബ്ലി മുൽക്കൻ ലാ യംബഗീ ലി അഹദി മിൻ ബഅദി ഇന്നക അൻതൽ വഹ്ഹാബ്. അള്ളാഹുവിന്റെ വഹ്ഹാബ് എന്ന പേര് വിളിച്ച് നാം ചോദിച്ചാൽ അള്ളാഹു നൽകുക തന്നെ ചെയ്യും. ഇതാണ് ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സുബഹി നമസ്കാരത്തിന് മിഹ്റാബിൽ വന്നപ്പോൾ ഒരു ജിന്ന് അള്ളാഹുവിന്റെ റസൂലിനെ ശല്യം ചെയ്തു. അള്ളാഹുവിന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ജിന്നിനെ പിടിച്ചു വെച്ച് തന്റെ സഹാബത്തിന് ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ ഉദ്ദേശിക്കുകയായിരുന്നു. അപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂൽ ഓർത്തത്, എന്റെ സഹോദരൻ സുലൈമാൻ ദുആ ചെയ്തിട്ടുണ്ട്, അലൈഹി സ്വലാത്തു വസ്സലാം, വഹബ്ലി മുൽക്കൻ ലാ യംബഗീ ലി അഹദിൻ മിൻ ബഅദി, എന്റെ കാലശേഷം ആർക്കും അത് ലഭിക്കാൻ പാടില്ലെന്നാണ് എന്റെ സഹോദരൻ ദുആ ചെയ്തത് മുമ്പ്. അതുകൊണ്ട് ജിന്നിനെ ഞാൻ കീഴടക്കാൻ പാടില്ല. അപ്പോ അള്ളാഹുവിന്റെ റസൂൽ പറയാണ് സഹാബത്തിനോട്, നമസ്കാരം കഴിഞ്ഞ് ഞാൻ ജിന്നിനെ പിടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് കരുതിയിരുന്നു, പക്ഷേ എന്റെ സഹോദരൻ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്ത ദുആ ഞാൻ ഓർത്തപ്പോ ജിന്നിനെ ഞാൻ വിട്ടേച്ചു. അപ്പൊ ഇത്രമാത്രം വലിയ ചോദ്യത്തിന് അള്ളാഹു ഉത്തരം ചെയ്തത് ഒരൊറ്റ ചോദ്യം കൊണ്ടാണ്, അള്ളാഹുവിന്റെ ഒരൊറ്റ ഇസ്മ കൊണ്ടാണ്. ഇന്നക അൻതൽ വഹ്ഹാബ്, അള്ളാഹുവേ നീയാണ് നൽകുന്നവൻ. അള്ളാഹു നൽകി. അള്ളാഹുവിന്റെ ചില ഇസ്മുകൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്നൊക്കെ വിളിച്ചിട്ട് അള്ളാഹുവിനോട് ചോദിച്ചാല് അത് ലഭിക്കുക തന്നെ ചെയ്യും. നമുക്ക് ആ മനസ്സുറപ്പ് വേണം. അള്ളാഹുവിന്റെ മുമ്പില് നമ്മൾ നിൽക്കുമ്പോ ആ മനസ്സിലെ ഉറപ്പ് നമുക്ക് വേണം. മഹദി ഹാജർ റളിയല്ലാഹു തആല അൻഹ, നാം മുമ്പ് പറഞ്ഞു എന്ന് തോന്നുന്നു, ഹാജർ റളിയല്ലാഹു തആല അൻഹ സ്വന്തം പിഞ്ചോമന മകൻ ഇസ്മാഇൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോര പൈതലാണ് മക്കയില്, വിജനമായ മക്കയില് ആരാരും സഹായിക്കാനില്ലാതെ ഒരിറ്റ് വെള്ളം കിട്ടാതെ കഷ്ടപ്പെടുമ്പോ സഫയുടെ മറുവയുടെ ഇടയിൽ 7 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഒരിറ്റ് വെള്ളത്തിന്റെ അടയാളം പോലും കാണാതെ വന്നപ്പോ സുലൈമാൻ നബി ഹാജർ റളിയല്ലാഹു തആല അൻഹ ഇസ്മാഇൽ അലൈഹി സ്വലാത്തു വസ്സലാം മകനോട് പറഞ്ഞു, സ്തോര പൈതലിനോട് പറഞ്ഞു, മോനെ ഇന്നല്ലാഹ ലാ യുളയ്യുന എനിക്കുറപ്പുണ്ട് മകനെ, അള്ളാഹു നമ്മെ ഒരിക്കലും വഴികേടിലാക്കില്ല, അള്ളാഹു നമ്മെ ഒരിക്കലും സഹായിക്കാതിരിക്കില്ല. അങ്ങനെയാണ് പിഞ്ചോമന മകൻ ചോര പൈതൽ കാലിങ്ങനെ ഇട്ടടിക്കുമ്പോ സംസം വെള്ളം മുകളിലേക്ക് ഉറവോട്ടി വരുന്നത്. അപ്പോഴാണ് ഹാജർ റളിയല്ലാഹു തആല അൻഹ സം സം അടങ്ങ് അടങ്ങ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ കുടുങ്ങിയ ഒരു സമയത്ത്, ഒരാളും സഹായിക്കാനില്ലാത്ത സമയത്ത്, നമ്മൾക്ക് അത്രമാത്രം ടെൻഷനോ പ്രശ്നമോ ഉണ്ടെങ്കിൽ നിങ്ങൾ സുബഹി നമസ്കാരത്തിന്റെ മുമ്പ്, സുബഹി നമസ്കാരത്തിന്റെ സുബഹി ബാങ്കിന്റെ മുമ്പ് അള്ളാഹു ആകാശത്തേക്ക് ഇറങ്ങി വന്ന് ആരെങ്കിലും ചോദിക്കാനുണ്ടോ, ഇതാ ഞാൻ ഉത്തരം ചെയ്യാൻ പോകുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ച ആ സമയമുണ്ടല്ലോ, ആ സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അള്ളാഹുവിനോട് ചോദിച്ചാൽ ഇലാ മൻ തകിറുനി യാ റബ്ബി, എന്റെ റബ്ബേ എന്നെ ആരിലേക്കാണ് നീ ഏൽപ്പിക്കുന്നത്, റബ്ബേ നീ എന്റെ റബ്ബാണ്, എന്നെ സഹായിക്കണേ അള്ളാ എന്ന് പറഞ്ഞാൽ അള്ളാഹു ഒരിക്കലും നമ്മെ കൈവിടൂല. ആ ഉറപ്പ് നമുക്ക് വേണം. അല്ലാതെ പകുതി ആ ഉത്തരം കിട്ടിയേക്ക, ചിലപ്പോ കിട്ടൂല, അങ്ങനെ ഒരു മനസ്സിൽ ചോദിക്കാൻ പറ്റൂല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു മുഅ്മിൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോ എങ്ങനെയായിരിക്കണം, മൂഖിനൻ ബിൽ ഇജാബ, ഉത്തരം കിട്ടുമെന്ന് അവന് ഉറപ്പുണ്ടായിരിക്കണം.
ഉത്തരം കിട്ടുമെന്ന് ഉറപ്പുണ്ടായിരിക്കണം. അങ്ങനെയാണ് അള്ളാഹുവിനോട് ചോദിക്കേണ്ടത്. അള്ളാഹു ഉത്തരം നൽകും, ഒരു സംശയവുമില്ല. നിങ്ങൾക്കൊക്കെ തന്നെ ചിലപ്പോൾ അനുഭവം ഉണ്ടാവും ഇല്ലേ? ഉണ്ടാവും. അങ്ങനെ അള്ളാഹുവിനോട് ചോദിച്ചാൽ നിങ്ങളെങ്ങാനും ആ സമയത്ത് റബ്ബിന്റെ മുമ്പിൽ സാഷ്ടാംഗം നമിച്ച് ഒരിറ്റ് കണ്ണീര് വീണാൽ അള്ളാഹു നമ്മെ വിടൂല. ചെയ്തു നോക്കൊണ്ടു, അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പക്ഷെ പ്രശ്നം ഉണ്ടാകുമ്പോ മാത്രം അള്ളാഹുവിനോട് ആർക്കുക, അത് ശരിയാവില്ല. അപ്പൊ ചിലപ്പോ ഖുർആൻ പറയുന്നുണ്ടല്ലോ സൂറത്ത് ഫുസ്സിലത്തിൽ, മനുഷ്യന് നാം അനുഗ്രഹങ്ങൾ പ്രദാനം ചെയ്യുമ്പോ അവന് ഒരുപാട് സമ്പത്ത് കൊടുത്തു, നല്ല ഒരു ഭാര്യയെ കൊടുത്തു, സന്താനങ്ങളെ കൊടുത്തു, സന്താനങ്ങൾക്ക് ആർക്കും ഒരു കുഴപ്പമില്ല, എല്ലാവരും സുഖരോരുപരായി സന്തുഷ്ടരായി ജീവിക്കുന്നു, എല്ലാ അനുഗ്രഹമുണ്ടെങ്കിൽ പച്ച മലയാളത്തിൽ പറഞ്ഞാല് ഓന്റെ പാട്ടിനാണ് പോകുന്നു, അവൻ അവന്റെ പാട്ടിന് ആണ് പോകും. ബാങ്ക് കൊടുക്കുമ്പോ നമസ്കാരത്തിലേക്ക് വരൂ എന്ന് വിളിക്കുമ്പോ ഐ ഇപ്പൊ അതിന് പോയിട്ടുണ്ടെങ്കിൽ എത്ര സമയാ വേസ്റ്റ് ആവുക, എത്ര സമയാ വേസ്റ്റ് ആവുക, ഇതിനൊന്നും സമയമില്ല. ആറവനി ഓനോന്റെ പാട്ടിലാണ് പോകും. എന്നിട്ടോ അവന്റെ ബിസിനസ് ലോസ്റ്റിലായി, അവന്റെ സന്താനങ്ങൾക്ക് ആപത്ത് വന്നു, അവന്റെ വീട് നശിച്ചുപോയി, ഇങ്ങനെയൊക്കെ വന്നാൽ അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. ഇതാണ് മനുഷ്യന്റെ സ്വഭാവം, അങ്ങനെ ആവാൻ പാടില്ല. അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിനെ. ഇബ്നു അബ്ബാസ്, നീ ഓർക്കേണ്ട ഒരു കാര്യം, റളിയല്ലാഹു തആല അൻഹു, നീ അല്ലാഹുവിനെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും സന്തോഷമുണ്ടാകുമ്പോഴും അല്ലാഹുവിനെ ഓർക്കണം. യബന അബ്ബാസ്, എങ്കിൽ നീ സന്തോഷമുണ്ടാകുമ്പോ അല്ലാഹുവിനെ ഓർത്താൽ, നിനക്ക് പ്രശ്നമുണ്ടാകുമ്പോ അല്ലാഹു നിന്നെ ഓർക്കുകയും നിന്നെ സഹായിക്കുകയും ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ എപ്പോഴും അള്ളാഹുവിനെ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും അള്ളാഹുവിങ്കിലേക്ക് അടുക്കുകയും ചെയ്യണം. അള്ളാഹു അത്തരക്കാരൻ നമ്മൾ ഉൾപ്പെടുത്തുമാറാവട്ടെ. അല്ലാഹുമ്മ ആമീൻ. അഫമൻ യംഷി മുകിബ്ബൻ അലാ വജ്ഹിഹി അഹ്ദാ അമ്മൻ യംഷി أَمَّنْ يَمْشِي سَوِيًّا عَلَى صِرَاطٍ مُسْتَقِيمٍ മുഖംകുത്തി അവന്റെ മുഖ ഉപയോഗിച്ച് ഇങ്ങനെ നടക്കുന്ന ഒരാള്, നമ്മൾ കാലുകൊണ്ടാണ് നടക്കാറുള്ളത്, മുഖം കൊണ്ടൊരാൾ നടക്കുക മഹ്ശറയിൽ അങ്ങനത്തെ ആൾക്കാരുണ്ടാവുന്ന കുറ്റവാളികളായ കാഫിരീങ്ങളായ ആളുകളെ അള്ളാഹു അങ്ങനെയാണ് മഹ്ശറയിലേക്ക് കൊണ്ടുവരാന്ന്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. ആരെങ്കിലും കാലുപയോഗിച്ച് നടക്കുന്നതിന് പകരം മുഖം ഉപയോഗിച്ച് നടന്നാൽ അവനാണോ സന്മാർഗത്തിലേക്ക് ലക്ഷ്യത്തിലേക്ക് എത്തുക, അതോ അതോ രണ്ട് കാലുപയോഗിച്ച് നാം ഒക്കെ നടക്കുന്ന പോലെ നടക്കുന്ന ആളാണോ ലക്ഷ്യത്തിലേക്ക് എത്തുക? ആരാണ് ലക്ഷ്യത്തിലേക്ക് എത്തുക? നമുക്കറിയുന്ന പരമാർത്ഥമാണ് കാലുപയോഗിച്ച് സാധാരണ മനുഷ്യന്മാര് നടക്കുന്ന പോലെ നടക്കുന്നവനാണ്. അപ്പോൾ നാം സിറാത്തുൽ മുസ്തഖീമായ റബ്ബിന്റെ പാത റബ്ബിനെ അംഗീകരിച്ചുകൊണ്ട് ജീവിച്ചു പോയാൽ ലക്ഷ്യപ്രാപ്തി നമുക്ക് സുരക്ഷിതമാണ്, അല്ലെങ്കിൽ നാം ഒക്കെ നരകത്തിലേക്കാണ്. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ. قل هو الذي أنشأكم وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون. പ്രവാചകരെ, താങ്കൾ അവരോട് പറയണം, സത്യനിഷേധികളോട് പറയണം, ഹുവ അല്ലദി അൻഷഅകും, ആ അല്ലാഹുവാണ് നിങ്ങളെ സൃഷ്ടിച്ചവൻ. എന്നിട്ട് സൃഷ്ടിക്കുക മാത്രമല്ല, വജഅല ലകുമുസ് സംഅ,
അള്ളാഹു നിങ്ങൾക്ക് കേൾവി പ്രദാനം ചെയ്തു, വൽ അബ്സാർ കാഴ്ച പ്രദാനം ചെയ്തു, വൽ അഫ്ഇദ നിങ്ങൾക്ക് അള്ളാഹു ഹൃദയം പ്രദാനം ചെയ്തു, പക്ഷേ ഖലീലം മാ തഷ്കുറൂൻ നിങ്ങൾ അതിന് മാത്രമുള്ള ശുക്ർ അള്ളാഹുവിന് ചെയ്യുന്നില്ലല്ലോ, നന്ദി ചെയ്യുന്നില്ലല്ലോ. ഖലീലം മാ തഷ്കുറൂൻ നിങ്ങൾ അള്ളാഹുവിന് നന്ദി കേട് കാണിക്കുകയാണ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്കത് മനസ്സിലാവില്ല. നമ്മുടെ കാതിന്റെ കേൾവി ഒരു ദിവസം നഷ്ടപ്പെട്ടാൽ നമുക്ക് മനസ്സിലാകും എന്താണ് കാതുകൊണ്ടുള്ള ഉപയോഗമെന്ന്. ഇത് സാധാരണ ഇങ്ങനെ കേൾക്കുമ്പോൾ അത് മനസ്സിലാവില്ല. എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ ഇപ്പം അടുത്ത് ഏകദേശം 5-6 മാസമായി, അദ്ദേഹത്തിന് പ്രഷറോ ഷുഗറോ അധികമായി, അതിൻ്റെ കാരണത്താൽ അദ്ദേഹത്തിൻ്റെ ഒരു ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ടു. ഇപ്പോഴും ആ മനുഷ്യൻ വേവലാതിപ്പെടുന്നത് ഞാൻ കാണാറുണ്ട്. അപ്പോൾ നമ്മളൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ, ഈ കേൾവി എന്ന് പറയുന്നത് എത്ര വലിയ അനുഗ്രഹമാണ്. എന്തെങ്കിലും യന്ത്രങ്ങൾ കൊണ്ട് നമ്മുടെ കേൾവി തിരിച്ചുപിടിക്കാൻ നമുക്ക് സാധിക്കുമോ? കേൾവി പറ്റപ്പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലേ ശരിയാക്കാൻ പറ്റുള്ളൂ. കേൾവി എന്ന സംഭവം തന്നെ ഇല്ലാതായി പോയാൽ ഒരു മെഡിക്കൽ സയൻസിനും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നാം മനസ്സിലാക്കണം, ഒരു മെഡിക്കൽ സയൻസിനും ഒന്നും ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ കണ്ണിന് വല്ല തകരാറ് വന്നാൽ ചികിത്സിക്കാൻ സാധിക്കും, അല്ലാതെ കാഴ്ചപ്പാടെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അല്ലാതെ ഒരാൾക്കും തിരിച്ചു തരാൻ സാധിക്കില്ല. അതുപോലെ നമ്മുടെ ഹൃദയം, നമ്മുടെ ഹൃദയം എന്നൊക്കെ പറഞ്ഞാൽ എത്ര വലിയൊരു സംഭവമാണത്, എത്ര വലിയ സംഭവമാണ്, എന്തൊക്കെ സംവിധാനങ്ങളാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖി വഫീ അൻഫുസിഹിം ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ് അവലം യക്ഫി ബിറബ്ബിക അന്നഹു അലാ കുല്ലി ഷൈഇൻ ഷഹീദ്. സൂറത്ത് ഫുസ്സിലത്തിന്റെ അവസാനത്തെ ആയത്താണത്. ഖുർആൻ പറയുന്നു, സനുരീഹിം ആയാതിനാ ഫിൽ ആഫാഖ് ചക്രവാളങ്ങളിൽ, ഹോറിസോൺസിൽ നാം നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ ജനങ്ങൾക്ക്, സത്യനിഷേധികൾക്ക് കാണിച്ചു കൊടുക്കും. വഫീ അൻഫുസിഹിം അവരുടെ സ്വന്തം ശരീരത്തിൽ തന്നെയും നാം അവർക്ക് ദൃഷ്ടാന്തം കാണിച്ചു കൊടുക്കും. ഹത്താ യതബയ്യന ലഹും അന്നഹുൽ ഹഖ് നാം പറയുന്നത് തന്നെയാണ് പരമാർത്ഥമെന്ന് അവർക്ക് ബോധ്യപ്പെടാൻ മാത്രം പോന്ന തെളിവ് ഹോറിസോൺസിലും അവന്റെ സ്വന്തം ശരീരത്തിൽ തന്നെയും നാം കാണിച്ചു കൊടുക്കും. അവലം യക്ഫി ബിറബ്ബിക അന്നഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. നമ്മുടെ ശരീരത്തെ കുറിച്ച്, ഈ ഹൃദയത്തെ കുറിച്ച്, കണ്ണിനെ കുറിച്ച്, കാതിനെ കുറിച്ച്, നമ്മുടെ മറ്റു സംവിധാനങ്ങളെ കുറിച്ച് ഒരാൾ പഠിക്കുകയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹം അള്ളാഹുവിനെ അറിയും, അള്ളാഹു വിശ്വസിക്കും. കാലങ്ങൾക്ക് മുമ്പ് മോറിസ് ബുക്കായി എന്ന് പറയുന്ന പ്രശസ്തനായ ശാസ്ത്രജ്ഞൻ, അദ്ദേഹം മനുഷ്യ ശരീരത്തിൽ ഗവേഷണം നടത്തുമ്പോഴാണ് ഇസ്ലാം സ്വീകരിച്ചതും ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചതും മനസ്സിലാക്കിയതും ഇസ്ലാം ആശ്ലേഷിച്ചതും. ഒരാള് യഥാർത്ഥത്തിൽ ഇസ്ലാമിനെ കുറിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ, ശരീരത്തെ കുറിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ, ലോകത്തെ കുറിച്ച് പഠിച്ച് മനസ്സിലാക്കുകയാണെങ്കിൽ അവർ ഇസ്ലാം സ്വീകരിക്കും, സ്വാഭാവികമാണത്. കാരണം ഈ കാണുന്ന ഹൃദയം, അല്ലെങ്കിൽ ഈ കണ്ണ്, അല്ലെങ്കിൽ ഈ കാത്, നിങ്ങൾ ഈ നമ്മുടെ ചെറിയ ബുദ്ധിയുണ്ടെന്ന് ആലോചിച്ച് നോക്കിയേ, ഇതൊക്കെ ഈ നാച്ചുറൽ വൃഥാവിൽ ഉണ്ടായി എന്ന് പറഞ്ഞാൽ നമ്മൾ ആരെങ്കിലും, ഒരു ശരാശരി ബുദ്ധിയുള്ള ഒരാൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ? ശരാശരി ബുദ്ധിയുള്ള ഒരാൾക്ക് ഇതൊക്കെ സ്വമേധയാ ഉണ്ടായതാണ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ അംഗീകരിക്കാൻ പറ്റുമോ? ഒരിക്കലും സാധ്യമല്ല. ആദ്യകാലത്ത് ശാസ്ത്രലോകം, ശാസ്ത്രജ്ഞന്മാർ ലോകത്തോട് വിളിച്ചു പറഞ്ഞത് നാച്ചുർ ഈസ് അൺഎക്സ്പ്ലെയിൻ എന്നായിരുന്നു. നാച്ചുർ ഈസ് അൺഎക്സ്പ്ലെയിൻ, ഈ നാച്ചുർ എന്ന് പറയുന്നത് സ്വയംഭൂവാണ്, ഇതിങ്ങനെ കാലചക്രം കറങ്ങി എന്നൊക്കെ നമ്മൾ കേൾക്കാറില്ലേ, അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ഇതിങ്ങനെ വിരിഞ്ഞു വിടർന്നു. ഇതൊക്കെ പറയാൻ എളുപ്പമാണ്. ഒരു കാരണമല്ലാതെ ഒരു കാര്യം ഉണ്ടാവോ? ഉണ്ടാവോ? ഞാൻ ശബ്ദിക്കണോണ്ടല്ലേ ഇവിടെ ശബ്ദം കേൾക്കുന്നത്. അപ്പൊ എന്ത് സംഭവിച്ചാലും ശരി, അതേ പിന്നിലൊരു സംഭവം ഉണ്ടാവും.
അത് കാരണത്താലേ ഇത് സംഭവിക്കുള്ളൂ. കാലങ്ങൾ കഴിഞ്ഞപ്പോ ശാസ്ത്രജ്ഞന്മാർ തന്നെ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, Nature is, does not an explain. She is herself in need of an explanation. നാച്ചുർ എന്ന് പറയുന്നത് ഈ ഭൂമിയും ആകാശവും ഈ സംവിധാനങ്ങളും ഉൾക്കൊള്ളുന്ന ഈ അണ്ടകടാഹം എന്ന് പറയുന്നത് നോട്ട് ആൻ എക്സ്പ്ലെയിൻ, ഇത് സ്വയംഭൂവല്ല. ഷീ ഈസ് ഹേർസെൽഫ് ഇൻ നീഡ് ഓഫ് ആൻ എക്സ്പ്ലനേഷൻ. ഇതിന്റെ പിന്നിൽ എന്തോ ഒരു മഹാശക്തി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഈ ഭൂമിയും ആകാശവും ഈ സംവിധാനങ്ങളും നമ്മോട് വിളിച്ചു പറയുന്നു എന്ന് ആധുനിക ശാസ്ത്രജ്ഞന് ലോകത്തോട് പറയേണ്ടി വന്നു. അള്ളാഹു എന്ന ഈ മഹാശക്തിയെ ഈ ഭൂമിയിലൂടെ, ഈ ആകാശത്തിലൂടെ, നമ്മുടെ ഈ ശരീരത്തിലൂടെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അത് തീർച്ചയാണ്. അതുകൊണ്ടാണല്ലോ ഇന്ന് വിദ്യാസമ്പന്നരായ ആളുകളൊക്കെ ഇസ്ലാമിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ഇസ്ലാമിനെ ശക്തിപ്പെടുത്തട്ടെ, ഈമാനിനെ അള്ളാഹു ശക്തിപ്പെടുത്തട്ടെ. قل هو الذي أنشأكم وجعل لكم السمع والأبصار والأفئدة قليلا ما تشكرون قل هو الذي ذرأكم في الأرض وإليه تحشرون رسول വീണ്ടും പറയണം, ആ അല്ലാഹു സുബ്ഹാനഹു വതആലയാണ് ഭൂമിയിൽ നിങ്ങളെ വിന്യസിച്ചത്. ذرأكم في الأرض وإليه تحشرون അവരിലേക്കാണ്, ആ റബ്ബിങ്കലേക്കാണ് നിങ്ങൾ മടങ്ങാനുള്ളത് എന്ന് നിങ്ങൾ മറന്നു പോകരുത്. ويقولون متى هذا الوعد ان كنتم صادقين അപ്പോൾ ഇവർ ചോദിക്കാണ്, എന്നാ പിന്നെ അങ്ങനെയാണെങ്കിൽ നീ വാഗ്ദത്തം ചെയ്യുന്ന ഈ ദിവസം ഉണ്ടല്ലോ, ലോകം അവസാനിക്കും എന്ന് പറയുന്ന ഈ ദിവസം, അതെന്നാണ് വരാൻ പോകുന്നത്? ويقولون متى هذا الوعد ان كنتم صادقين നീ സത്യം പറയാണെങ്കിൽ എന്നാണ് പിന്നെ ഈ ദിവസം വരാനുള്ളത്? റസൂലേ താങ്കൾ പറയണം, قل انما العلم عند الله റസൂലേ താങ്കൾ പറയണം, ഇന്നമൽ ഇൽമു ഇൻദല്ലാഹ്, അതിനെ കുറിച്ചുള്ള ഇൽമ് വിജ്ഞാനം അള്ളാഹുവിന് മാത്രമാണ്. വഇന്നമാ അന നദീറു മുബീൻ, ഞാനൊരു മുന്നറിയിപ്പുകാരൻ മാത്രമാണ്. വയസ്അലൂനക അനിസ്സാഅതി അയ്യാന മുർസാഹ, താങ്കളോട് അവർ ചോദിക്കും എന്നാണ് ഖിയാമത്ത് നാൾ സംഭവിക്കാൻ പോകുന്നത്. സൂറത്തുൻ നാസിയാത്. ഖുവയസ്അലൂനക അനിസ്സാഅതി അയ്യാന മുർസാഹ ഫീമ അൻത മിൻ ദിക്റാഹ, താങ്കൾ അത് പറയാൻ ആരുമല്ല, താങ്കൾ മുന്നറിയിപ്പുകാരൻ മാത്രമാണ്. അപ്പോൾ ഖിയാമത്ത് നാൾ എന്നാണ് സംഭവിക്കുക എന്ന് അള്ളാഹുവിന് മാത്രമേ അറിയുകയുള്ളൂ. فَلَمَّا رَأَوْهُ زُلْفَةً سِيئَتْ وُجُوهُ الَّذِينَ كَفَرُوا وَقِيلَ هَذَا الَّذِي كُنْتُمْ بِهِ تَدَّعُونَ ആ ഖിയാമത്ത് നാളെങ്ങാനും സംഭവിച്ചു കഴിഞ്ഞാൽ, فَلَمَّا رَأَوْهُ زُلْفَةً سِيئَتْ وُجُوهُ الَّذِينَ كَفَرُوا സത്യനിഷേധികളായ ആളുകൾ ഭീകരന്മാരായി ഭയത്തോടെ വേവലാതിയോടെ ഇത് നോക്കിക്കാണും, പറയപ്പെടും അവിടെ, വഖീല ഹാദല്ലദി കുൻതും ബിഹി തദ്ദഊൻ, ഇതായിരുന്നു നിങ്ങളോട് പറഞ്ഞിരുന്നത്, ഇതായിരുന്നു നിങ്ങൾ മുമ്പ് വാഗ്ദാനം ചെയ്യപ്പെട്ടിരുന്നത്. അന്നത് മനസ്സിലാകും. ഖുൽ അറഅയ്തും ഇൻ അഹ്ലകനിയ അല്ലാഹു വമൻ മഅയ ഔ റഹിമനാ ഫമൻ യുജീറുൽ കാഫിരീന മിൻ അദാബിൻ അലീം. റസൂലേ താങ്കൾ പറയണം, അറഅയ്തും, നിങ്ങൾ എന്താണ് കാണുന്നത്? വാട്ട് ഈസ് യുവർ കമന്റ്? അറഅയ്തും എനിക്കും എന്റെ കൂടെയുള്ള ആളുകൾക്കും അള്ളാഹു റഹ്മത്ത് ചെയ്യുകയോ അല്ലെങ്കിൽ ഞങ്ങളെ നശിപ്പിക്കുകയോ ചെയ്താലും അങ്ങനെ എന്തോ സംഭവിക്കട്ടെ, നിങ്ങളെ ആരാണ് നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ പോകുന്നത്? അത് അള്ളാഹുവിനല്ലാതെ ഒരാൾക്കും സാധ്യമല്ല. അതുകൊണ്ട് നിങ്ങൾ ഇന്ന് വിശ്വസിക്കുകയും അള്ളാഹുവിന് അംഗീകരിക്കുകയും ചെയ്യണം. ആർക്കാണ് നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കുക? റഹ്മാനായ തമ്പുരാന് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ആമന്നാബി, അവനെ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. ആ റബ്ബിങ്കൽ ഞങ്ങൾ ഭരമേൽപ്പിച്ചിരിക്കുന്നു.
فستعلمون من هو في ضلال مبين പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാകും ആരാണ് വഴികേടലെന്ന് പിന്നീട് നിങ്ങൾക്ക് മനസ്സിലാവാൻ പോകുന്നുണ്ട് ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറ ഫമൻ യാതീകും ബിമാഇൻ മഅീൻ ഈ ഉറവ് പറ്റി വരുന്ന വെള്ളം ആകാശത്ത് നിന്ന് നിർഗളിക്കുന്ന ഈ വെള്ളം ഇതെങ്ങാനും സ്റ്റോപ്പ് ചെയ്യപ്പെട്ടാൽ നിന്ന് പോയാൽ ഇതെങ്ങാനും വറ്റിപ്പോയാൽ ഇൻ അസ്ബഹ മാഉകും ഗൗറ ഫമൻ യാതീകും ബിമാഇൻ മഅീൻ ആരാണ് നിങ്ങൾക്ക് ഈ സ്വാദിഷ്ടമായ ഈ സരളമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഈ വെള്ളം ആരാണ് നിങ്ങൾക്ക് സംവിധാനിച്ചു തരിക? ഒരാൾക്കും സംവിധാനിക്കാൻ സാധ്യമല്ല. അല്ലാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അല്ലാഹുവിന് മാത്രമേ അത് സാധിക്കുകയുള്ളൂ. വെള്ളത്തെക്കുറിച്ചൊക്കെ സയന്റിഫിക് ആയിട്ട് നാം പഠിക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ശരിക്ക് വെള്ളം എന്ന് പറയുന്നത് വളരെ സ്ഫോടനാത്മകമായ പദാർത്ഥങ്ങൾ കൊണ്ട് സംവിധാനിക്കപ്പെട്ടതാണ്. ഇൻഷാല്ലാ വഴിയെ നമുക്ക് പറയാം, അതിന് തന്നെ ഒരുപാട് സമയം വേണം. ചുരുക്കി പറഞ്ഞാൽ ഖുൽ അറഅയ്തും ഇൻ അസ്ബഹ മാഉകും ഗൗറ, നമ്മൾ ഈ കുടിക്കുന്ന വെള്ളം, ഈ ഒഴുകിക്കൊണ്ടിരിക്കുന്ന വെള്ളം, ഇതൊക്കെ അല്ലാഹു എങ്ങാനും ഒരു സുപ്രഭാതത്തിൽ വറ്റിച്ചു കളഞ്ഞാൽ ആർക്കാണ് വെള്ളം നൽകാൻ സാധിക്കുക? നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ വെള്ളത്തിന്റെ ലഭ്യത അല്പം കുറഞ്ഞപ്പോ, അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ, അല്ലാഹു നാടിനെയും ഇവിടെയും ഒക്കെ അല്ലാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ, അല്പം വെള്ളം കുറഞ്ഞപ്പോ ആളുകൾ നെട്ടോട്ടമോടുന്നത് നാം കാണുന്നുണ്ട് അല്ലേ? വെള്ളമെങ്ങാനും ഇല്ലാതെ പോയാൽ അല്ലാഹു കാക്കട്ടെ, മരിച്ചു പോകുക എന്നല്ലാതെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഒരു ചുക്കും നമുക്ക് ചെയ്യാൻ സാധിക്കൂല. അത്രമാത്രം ബലഹീനന്മാരാണ് നാം. അതുകൊണ്ട് അള്ളാഹുവിനനുസരിച്ച് നാം ജീവിക്കുക. ഒരു പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, ഈ സൂറത്ത് തബാറക, സൂറത്തുൽ മുൽക്ക്, ഇതിന്റെ ആദ്യ ആയത്തുകൾ തുടക്കത്തിൽ ഞാനത് പറയാൻ വിട്ടുപോയതാണ്. ഇതെന്നും ഓതണം, ഇത് ഖബറിൽ രക്ഷയാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ? അപ്പൊ നമ്മളെല്ലാവരും ഈ സൂറത്ത് സഹോദരന്മാർ സഹോദരിമാർ എന്നും ഇത് പാരായണം ചെയ്യണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അതിനു മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, അപ്പൊ നമ്മൾ ഈ സൂറത്തിന്റെ ആദ്യ ആയത്തുകൾ സമയം വൈകിയോ? ഇതുകൂടെ പറഞ്ഞോട്ടെ. നമുക്കെല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണിത്. ഈ കണ്ണേറ് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, ഉണ്ടോ അല്ലേ? അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വലവാത്തു റബ്ബി വസലാമുഹു അലൈഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അൽ ഐനു ഹഖുൻ, കണ്ണേറ് എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്. അൽ ഐനു ഹഖുൻ, കണ്ണേറ് എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്. കണ്ണേറ് എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാത്തിനെയും നമ്മൾ സംശയിക്കുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് എന്റെ സഹോദരിമാർ എന്തെന്നെ പറ്റിയാലും അത് കണ്ണേർ കൊണ്ടതാണ്, അത് മറ്റതാണ്, മറിച്ചതാണെന്ന് പറയും. കണ്ണേർ എന്ന് പറയുന്നത് അൽ ഐനു ഹഖുൻ, സാദിഖുൽ മസ്ദൂഖ് മുഹമ്മദിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിലാണ് ഈ സംഭവം പറയുന്നത്. അൽ ഐനു ഹഖുൻ, ഐനു ഹഖാണ്, യാഥാർത്ഥ്യമാണ്. എന്താണ് ഈ കണ്ണേർ? അസൂയുള്ള ആളുകളുണ്ടല്ലോ, അസൂയുള്ള എല്ലാവരിൽ നിന്നും ഈ കണ്ണേറ് സംഭവിക്കണമെന്നില്ല. ചില ആൾക്കാർക്ക് ഒരു പ്രത്യേക എന്താ പറയാ, അതിനൊരു പവർ ഉണ്ടാവും. അങ്ങനത്തെ ആളുകളും അസൂയ ഉള്ള ആളുകളും കൂടെ ആയിട്ടുണ്ടെങ്കിൽ അവനിൽ നിന്ന് ഈ കണ്ണേറ് സംഭവിക്കും. കണ്ണേറ് കൊണ്ട് മരണം വരെ സംഭവിക്കാമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഇത് തടയാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രിക്വേഷനായിട്ട് എന്താ ചെയ്യേണ്ടത്? വളരെ ഷോർട്ടായിട്ടാണ് ഞാൻ പറയുന്നത്, സമ്മറൈസ് ചെയ്ത് പറയാണ്. ഇത് സംഭവിക്കാതിരിക്കാൻ നാം ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാല്, ഒരനുഗ്രഹം, ഒരു നന്മ ഒരാളിൽ കാണുമ്പോൾ, ഉദാഹരണമായിട്ട് ഒരാൾക്ക് ഒരു കുഴപ്പമില്ലാത്തൊരു കുട്ടി ജനിച്ചു, ആ കുട്ടിയെ നാം ആദ്യമായിട്ട് കാണാൻ പോകുമ്പോൾ നമ്മൾ പറയണം ബിസ്മില്ലാ മാഷാ അല്ലാ,
ബിസ്മില്ലാ മാഷാ അല്ലാ ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാ. ഇങ്ങനത്തെ അള്ളാഹുവിന്റെ ദിക്കറ് കൊണ്ടേ ആ കുട്ടി ആദ്യം കാണുമ്പോ കാണാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഒരാൾക്കൊരു വീട് പണിതു അയാള്, ആ വീട് നാം കാണാൻ പോകുകയാണ്, കുടിയിരിക്കാൻ പോവുകയാണ്. അപ്പോ നമ്മൾ പറയണം ബിസ്മില്ലാ മാഷാ അല്ലാ, അല്ലെങ്കിൽ സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ എന്നൊക്കെ അള്ളാഹുവിന്റെ ദിക്കറ് പറയുമ്പോ ഈ എന്താ പറയാ, ഈ കണ്ണേറുണ്ടല്ലോ അത് സംഭവിക്കൂല. അതൊരു പ്രത്യേകമായിട്ടുള്ള ഒരു അള്ളാഹു സംവിധാനിച്ചൊരു കാര്യമാണ്. അള്ളാഹുവിന്റെ കദർ കൊണ്ട് തന്നെയാണ് ഇത് സംഭവിക്കുന്നത്. പക്ഷെ ലോകം അള്ളാഹു അങ്ങനെയാണ് സംവിധാനിച്ചിട്ടുള്ളത്. അപ്പൊ നമ്മളൊരു അനുഗ്രഹം കാണുമ്പോ എന്ത് പറയണം? ബിസ്മില്ലാ മാഷാ അല്ലാ. ഇനിയിപ്പോ ചില ആൾക്കാർ അതൊന്നും പറയൂല, എത്ര പറഞ്ഞാലും പറയൂല, അല്ലേ? അപ്പൊ നമ്മൾ പ്രൊട്ടക്ഷനായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്? പ്രൊട്ടക്ഷനായിട്ട് നമ്മൾ രാവിലെ ഓരോ ദിവസവും നമ്മൾ പറയണം, ചുരുങ്ങിയത് 3 പ്രാവശ്യമെങ്കിലും, ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ഷൈഉം ഫിൽ അർളി വലാ ഫിസ്സമാ വഹുവ സമീഉൽ അലീം. അതുപോലെ അഊദു ബികലിമാത്തില്ലാഹി തമ്മാത്തി മിൻ ഷർരി മാ ഖലഖ. കുട്ടികളൊക്കെ ആണെങ്കിൽ അവർ കൂതി കൊടുക്കണം അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വലവാത്തു റബ്ബി വസലാമുഹു അലൈഹി ഹസൻ ഹുസൈനെ ഇങ്ങനെ പിടിച്ചിട്ട് ഊതാറുണ്ടായിരുന്നു. എന്താ ചൊല്ലി ഊതാറുണ്ടായിരുന്നത്? അഊദു ബികലിമാത്തില്ലാഹി തമ്മാത്തി മിൻ കുല്ലി ഷൈത്താനി വഹമ്മ വമിൻ കുല്ലി ഐനി ലാമ്മ എന്ന് ചൊല്ലിയിട്ട് അല്ലാഹുവിന്റെ റസൂൽ ഹസൻ ഹുസൈനെ എന്ന് ഊതാറുണ്ടായിരുന്നു ലോകത്തിന്റെ നായകൻ മുഹമ്മദ് മുസ്തഫ. അതുപോലെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമും ഊതാറുണ്ടായിരുന്നു റസൂലിന്റെ വല്ലിപ്പ അലൈഹി സ്വലാത്തു വസ്സലാം. ഇസ്ഹാഖ് അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ഇങ്ങനെ വിളിച്ചിട്ട് പിടിച്ചിട്ട് ഊതാറുണ്ടായിരുന്നു. അപ്പൊ അത് നമ്മളും ചെയ്യണം മക്കളെയൊക്കെ. നമ്മൾ സ്വന്തം സുബഹ് നിസ്കരിച്ചതിന് ശേഷം ചൊല്ലണം ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ഷൈഉം ഫിൽ അർളി വലാ ഫിസ്സമാ വഹുവ സമീഉൽ അലീം. ഇതിനർത്ഥമൊക്കെ പറയാൻ കുറെ സമയം ദീർഘിച്ചു പോകും, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പാസ് ചെയ്യണത്. അഊദു ബികലിമാത്തില്ലാഹി തമ്മാത്തി മിൻ ഷർരി മാ ഖലഖ് ഒരിക്കലും മറന്നു പോകരുത്. ഇനി അങ്ങനെ സംഭവിച്ചു എന്ന് വെക്കുക. അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒരാൾക്ക് കണ്ണേറ് കൊണ്ടു. സ്വാഭാവികമായിട്ടും കണ്ണേറ് ഒരാൾക്ക് സംഭവിച്ചാൽ അദ്ദേഹത്തിന്റെ ചില ഒരു അബ്നോർമലായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആക്ടിവിറ്റിയിലൂടെ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ നമുക്കൊരു സംശയം തോന്നിയാൽ നാം എന്താണ് ചെയ്യേണ്ടത്? മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഅ്മുറുനി, എന്നോട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൽപ്പിക്കുമായിരുന്നു, ഐന് സംഭവിച്ചാൽ, കണ്ണേറ് സംഭവിച്ചാൽ മന്ത്രിച്ചൂതാൻ അള്ളാഹുവിന്റെ റസൂൽ കൽപ്പിക്കുമായിരുന്നു എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയ പത്നി ആയിഷ റളിയല്ലാഹു തആല അൻഹയാണ് നമ്മെ പഠിപ്പിക്കുന്നത്. كان رسول الله صلى الله عليه وسلم يأمرني أن أسترقي من العين متفق عليه. إمام بخاري مسلم ريبورت ചെയ്ത ഹദീസാണ് ഇത്. പിന്നെ കണ്ണേറില്ല, സിഹർ ഇല്ല, ജിന്ന് ബാധ ഏൽക്കില്ല, ഇതൊക്കെ പറഞ്ഞ് നടത്തിട്ട് ഒരു കാര്യമില്ല. ഖുർആൻ കൊണ്ട് സ്ഥിരീകരിക്കപ്പെട്ട പരമാർത്ഥങ്ങളാണ് ഇതൊക്കെ. അതിന്റെ തെളിവുകൾ പറഞ്ഞാൽ സമയം ഉണ്ടാവില്ല. അപ്പൊ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഖുർആൻ കൊണ്ട് തെളിയിക്കപ്പെട്ട പരമാർത്ഥങ്ങളാണ് ഇതൊക്കെ. വളരെ സഹീഹായ ഹദീസ് കൊണ്ട് തെളിയിക്കപ്പെട്ട പരമാർത്ഥങ്ങളാണ് ഇതൊക്കെ. അപ്പോ ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ നാം എന്താ ചെയ്യേണ്ടത്? ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞല്ലോ, അള്ളാഹുവിന്റെ റസൂല് മന്ത്രിച്ചൂതാൻ എന്നോട് കൽപ്പിക്കുമായിരുന്നു. അങ്ങനെ മന്ത്രിച്ചൂതണം. അപ്പൊ നമ്മള് ഇപ്പോ ഒരു കുട്ടിക്ക് സംഭവിച്ചു, അല്ലെങ്കിൽ നമുക്ക് തന്നെ സംഭവിച്ചു, അല്ലെങ്കിൽ സഹോദരന്മാർക്ക് സംഭവിച്ചു, എന്നാ പിന്നെ നേരെ ഒരു ഉസ്താദിന്റെ അടുത്തേക്ക് ഇപ്പൊ പോകണമെന്നുണ്ടോ? എപ്പോഴും ഉസ്താദിന്റെ അടുത്തേക്ക് പോകണമെന്നൊന്നുമില്ല. നമ്മളൊക്കെ മുഅ്മിനീങ്ങളാണ്, വിശ്വാസികളാണ്, ഖുർആൻ പാരായണം ചെയ്യാൻ അറിയുന്ന ആൾക്കാരാണ്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ ഇപ്പോ ആവി ഇവിടെ നിന്ന് നമ്മൾ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പോ കാതർ കുറച്ച് അങ്ങോട്ട് ഖുർആൻ ആയത്തുകൾ ഓതിയിട്ട് ഇരിക്കും. അതിന്റെ ഒരു രീതി ഞാൻ നിങ്ങളെ പഠിപ്പിക്കുകയാണ്.
അപ്പൊ ഇങ്ങനെ നമ്മൾ തലയിൽ കൈവച്ചിട്ട്, ഇതാണ് അതിന്റെ ഒരു രീതി, ഇങ്ങനെ കൈവച്ചിട്ട് ഫാത്തിഹ ആദ്യം ഓതുക. أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين അങ്ങന ഏഴ് പ്രാവശ്യം ഫാത്തിഹ ഓതിയിട്ട് മന്ത്രിച്ചൂതണം. ഏഴ് പ്രാവശ്യം ഫാത്തിഹ ഓതിയിട്ട് മന്ത്രിച്ചൂതണം. അത് കഴിഞ്ഞ് പിന്നെ എന്താണ്, പിന്നെ ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യുൽ ഖയ്യൂം ലാ തഅഖുദുഹു സിനതു വല നൗം ലഹു മാ ഫിസ് സമാവാതി വ മാ ഫിൽ അർദ് മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി യഅലമു മാ ബൈന ഐദീഹിം വ മാ ഖൽഫഹും വ ലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി ഇല്ലാ ബിമാ ശാ വസിഅ കുർസിയുഹു സമാവാതി വൽ അർദ് വ ലാ യഊദുഹു ഹിഫ്ളുഹുമാ വ ഹുവൽ അലിയുൽ അദീം. കൈങ്ങനെ വെച്ചുകൊണ്ടായിരിക്കണം അത് ഓതേണ്ടത്. കൈ ഇങ്ങനെ വെച്ചുകൊണ്ടായിരിക്കണം. ഈ നെറ്റി തലയും നെറ്റിയും ചേർത്ത് പിടിച്ചിട്ട് ഇങ്ങനെ ഓതണം. എന്നിട്ട് അല്പം ഉമിനീര് അവരിലേക്ക് എത്തുന്ന രീതിയിലാണ് നമ്മൾ ഊതേണ്ടത്. അങ്ങനെയാണ് സലഫ് സാലിഹ്യങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. ഇപ്പോൾ സൂറത്തിൽ ഫാത്തിഹയായി, ആയത്തുൽ കുർസിയായി, അങ്ങനെ പ്രധാനപ്പെട്ട ഖുർആനിന്റെ ആയത്തുകളൊക്കെ ഓതാം. പിന്നെ കണ്ണീറുമായിട്ട് മാത്രം ബന്ധപ്പെട്ട ചില ആയത്തുകളുണ്ട്. ഇപ്പൊ സിഹർ, അതേപോലെ ജിന്ന് ബാധ, ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആയത്തുകൾ പ്രത്യേകിച്ചുണ്ട്, പർട്ടിക്കുലർ ആയിട്ടുള്ള. ഇപ്പൊ കണ്ണീറുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ആയത്താണ് സൂറത്ത് നിസാഇലെ أَمْ يَحْسُدُونَ النَّاسَ عَلَى مَا آتَاهُمْ مِنْ فَضْلِ فَقَدْ آتَيْنَا آلَ إِبْرَاهِيمَ الْكِتَابَ وَالْحِكْمَةَ وَآتَيْنَاهُمْ مُلْكًا عَظِيمًا അം യഹ്സുദൂന അന്നാസ അലാ മാ ആതാഹും മിൻ ഫളി. അല്ലാഹു അവന്റെ അനുഗ്രഹങ്ങൾ ഫളൽ കൊടുത്ത ആൾക്കാരെ നിങ്ങൾ അസൂയ വെക്കുകയാണോ? അം യഹ്സുദൂന അന്നാസ അലാ മാ ആതാഹും മിൻ ഫളി. അല്ലാഹു അവന്റെ ഫളൽ ചിലർക്ക് കോരി ചൊരിഞ്ഞു കൊടുത്തു, അവരോട് നിങ്ങൾ അസൂയ വെക്കുകയാണോ? എങ്കിൽ നിങ്ങൾ അസൂയ വെക്കേണ്ടത് ആരോടാണെന്ന് അറിയോ? ഖുർആൻ പറയാ, ഫഖദ് ആതൈനാ ആല ഇബ്രാഹീമ, ഇബ്രാഹീമിന്റെ കുടുംബത്തിന് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കിതാബ, കിതാബ് കൊടുത്തിട്ടുണ്ട്, ഗ്രന്ഥങ്ങൾ കൊടുത്തിട്ടുണ്ട്. വൽ ഹിക്മത, ഹിക്മത്ത് കൊടുത്തിട്ടുണ്ട്. വആതൈനാഹും മുൽക്കൻ അദീമ. ഇബ്രാഹിമിന്റെ പേരക്കുട്ടിയാണ് ആര്? ആര്? സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം. വആതൈനാഹും മുൽക്കൻ അദീമ, ലോകത്തിന്റെ മുഴുവനും ഭരണം. ഇന്ത്യയുടെ ഭരണമല്ല, UAE ഭരണമല്ല. വആതൈനാഹും മുൽക്കൻ അദീമ. എന്നാ പിന്നെ ഓരോടാണ് നിങ്ങൾ അസൂയപ്പെടേണ്ടത്. ഈ അസൂയയും കണ്ണൊക്കെ തമ്പവിക്കേണ്ടത് അവിടെയാണ്. അതുകൊണ്ട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല എന്ന് സൂചിപ്പിക്കുന്ന ആയത്തുണ്ട്, പറയുന്ന ആയത്ത്. സൂറത്ത് നിസാഇന്റെ 54-ാമത്തെ ആയത്താണെന്ന് തോന്നുന്നു. أَمْ يَحْسُدُونَ النَّاسَ عَلَى مَا آتَاهُمْ مِنْ فَضْلِ فَقَدْ آتَيْنَا آلَ إِبْرَاهِيمَ الْكِتَابَ وَالْحِكْمَةَ وَآتَيْنَاهُمْ مُلْكًا عَظِيمًا അങ്ങനെ ഏഴ് പ്രാവശ്യം, എല്ലാം ഏഴ് പ്രാവശ്യമാണ്. അതിനെന്താ എന്നുള്ളത് ഞാൻ പറയാം. അത് കഴിഞ്ഞാ പിന്നെ കണ്ണീറുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു സംഭവമുണ്ട്. യാഖൂബ് അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന് 10-ലധികം ഒന്നിനാത്രം പോന്ന, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ, എന്റെ മലപ്പുറം ഭാഷയിൽ പറഞ്ഞാൽ, ഒന്നിനാത്രം പോന്ന മക്കളുണ്ടായിരുന്നു. ആൺമക്കൾ, സുമുഖന്മാരായ, സുന്ദരന്മാരായ, യുവകോമളന്മാരായ, ആരോഗ്യ ദൃഢഗാത്രരായ, ആരും കണ്ടാൽ നോക്കിപ്പോകുന്ന 10-ലേറെ മക്കളുണ്ടായിരുന്നു. അവരൊന്നിച്ച് സ്വന്തം സഹോദരൻ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിനെ സന്ദർശിക്കാൻ പോകുമ്പോ വാപ്പ പറയാണ്, وقال يا بني لا تذهبوا وقال يا بني لا تدخلوا من باب واحد وادخلوا من ابواب متفرقه وما اغني عنكم من الله من شيء. يوسف عليه الصلاه والسلام ന കാണാൻ വേണ്ടിയിട്ട് യാഖൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മക്കൾ പോകുമ്പോൾ സ്വന്തം പിതാവ് മക്കളോട് പറയുകയാണ്, മക്കളെ, നിങ്ങൾ ഒരു വാതിലൊക്കെ കൂടി കടക്കരുത്, വ്യത്യസ്ത വാതിലൂടെയാവണം നിങ്ങൾ കടക്കേണ്ടത്. അതിനെന്താ കാരണം?
മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു വാതിലിലൂടെ അവർ ഒന്നിച്ചിങ്ങോട്ട് കടക്കുകയാണെങ്കിൽ ആളുകൾ ഓ ഇത്രമാത്രം സുമുഖന്മാരായ സുന്ദരന്മാരായ ആരോഗ്യ ദൃഢഗാത്രന്മാരായ മക്കള് ചിലപ്പോൾ നിങ്ങൾക്ക് കണ്ണേർ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ആരാ പറയുന്നത്? റഈസുൽ മുഹഖ്ഖിഖീൻ, റഈസുൽ മുഫസ്സിരീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു. അതുകൊണ്ടാണ് അത്രേ യാഖൂബ് അലൈഹി സ്വലാത്തു വസ്സലാം മക്കളോട് പറഞ്ഞത്, വഖാല യാ ബനിയ ലാ തദ്ഖുലു മിൻ ബാബിൻ വാഹിദ് വദ്ഖുലു മിൻ അബ്വാബിൻ മുതഫർരിഖ വമാ ഉഗ്നി അൻകും മിനല്ലാഹി മിൻ ഷൈ ഇനിൽ ഹുക്മു ഇല്ലാ ലില്ലാ അലൈഹി തവക്കൽതു അലൈഹി ഫൽയതവക്കലിൽ മുതവക്കിലൂൻ. അതും 7 പ്രാവശ്യം ഓതണം, എന്നിട്ട് ഓതണം. അത് കഴിഞ്ഞാൽ പിന്നെ പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ആയത്താണ് ഏത് അറിയോ? നമ്മൾ ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന സൂറത്ത് ഉണ്ടല്ലോ, ഏത് സൂറത്ത്? സൂറത്ത് മുൽക്കിലെ ആദ്യത്തെ ആയത്തുകൾ ഏതൊക്കെയാണത്? തബാറകല്ലദീ ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവകും അയ്യുക്കും അഹ്സനു അമല വഹുവൽ അസീസുൽ ഗഫൂർ അല്ലദീ ഖലഖ സബ സമാവാതി ത്വബാഖ മാ തറാ ഫീ ഖൽഖിർ റഹ്മാനി മിൻ തഫാവുത് ഫർജിഉൽ ബസറ ഹൽ തറാ മിൻ ഫുതൂർ ثم ارجع البصر كرتين ينقلب اليك البصر خاسئا وهو حسير. ഇങ്ങനെ 7 പ്രാവശ്യം ഈ ആയത്ത് ഓതണം. അത് കഴിഞ്ഞാ പിന്നെ അടുത്ത സൂറത്ത് സൂറത്തുൽ ഖലം, നമുക്ക് അടുത്ത് പഠിക്കാനുള്ള ആയത്ത് സൂറത്ത്, ആ സൂറത്തിന്റെ അവസാനത്തെ ആയത്തിന്റെ തൊട്ട് മുമ്പുള്ള ആയത്ത്, وَإِنْ يَكَادُ الَّذِينَ كَفَرُوا لَيُزْلِقُونَكَ بِأَبْصَارِهِمْ لَمَّا سَمِعُوا الذِّكْرَ وَيَقُولُونَ إِنَّهُ لَمَجْنُونٌ. ഇതൊക്കെ കണ്ണേറിന്റെ കാര്യങ്ങൾ പറയുന്ന ആയത്തുകളാണ്. ഈ ആയത്തുകളാണ് ഓതി ഊതേണ്ടത്. അത് കഴിഞ്ഞ് പിന്നെ ഏതൊക്കെയാണ്? ഖുൽ ഹുവല്ലാഹു അഹദ് 7 പ്രാവശ്യം, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് 7 പ്രാവശ്യം, ഖുൽ റബ്ബിൽ ഫലഖ് وَمِنْ شَرِّ حَاسِدٍ إِذَا حَسَدَ. അവിടെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, സമയമില്ലാത്തതുകൊണ്ട് വിശദീകരിക്കാൻ. وَمِنْ شَرِّ حَاسِدٍ إِذَا حَسَدَ. റബ്ബേ, ഒരു അസൂയക്കാരൻ അസൂയ വെക്കുന്നുണ്ടെങ്കിൽ അതിനെ തൊട്ട് നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു നാഥ എന്നാണ് ചോദിക്കുന്നത്. ആ സൂറത്ത് മോദിയിട്ട് 7 പ്രാവശ്യം, അല്ലാഹു റബ്ബിനാ സോദിയിട്ട് 7 പ്രാവശ്യം, അങ്ങനെ ഓതി ഊതിയാല് ഒരിക്ക ഊതിയാല് ശിഫയാകും. അങ്ങനെ ശിഫയായിട്ടില്ലെങ്കിൽ ഒരു 7 പ്രാവശ്യമെങ്കിലും ഊതണം, അത് ശിഫയാകും. ഇനിയിപ്പോ ഇതൊരു മാർഗമാണ് അല്ലേ, നേരെ ഇരുത്തി ഊത എന്ന് പറയണത്. അല്ലെങ്കിൽ എന്ത് ചെയ്യാം നമുക്ക്? ഇപ്പോ സംസം വെള്ളം, സംസം വെള്ളത്തെ കുറിച്ച് ബോട്ടിൽ ഉണ്ട് അവിടെ, സംസം വെള്ളത്തെ കുറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മാ ഉ സംസം ലിമാ ശുരിബ ലഹു, സ്ത്രീകളുടെ അവിടെ കാണുന്നില്ലേ ഇത് ഉണ്ടല്ലേ. അപ്പൊ മാ ഉ സംസം ലിമാ ശുരിബ ലഹു, ഇത് സപ്പോസ് ഇത് മാ ഉ സംസം ആണ് നിങ്ങൾ വിചാരിക്കുക. മാ ഉ സംസം കിട്ടിയിട്ടില്ലെങ്കിൽ വേറെ മാർഗങ്ങളുണ്ട്. ഇപ്പൊ മാ ഉ സംസം ഒന്നുകിൽ, അല്ലെങ്കിൽ തേന്, അതിനെ കുറിച്ചും ഖുർആൻ പറഞ്ഞത് എന്താണ്? ഫീഹി ഷിഫാ ഉല്ലിന്നാസ്, അതിൽ ജനങ്ങൾക്ക് ഷിഫയുണ്ടെന്നാണ് ഖുർആൻ പറഞ്ഞത്. അല്ലെങ്കിൽ പാല്, ഏത്? യഖ്റുജു മിൻ ബുതൂനിഹി, ഖുർആൻ പറഞ്ഞു, വഇന്ന ലകും ഫിൽ അൻആമി ലഇബറ نسقيكم مما في بطونه من بين فرث ودم لبن خالصا سائغا للشاربين. പാലിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞതാണ്, സായിഗൽ ലിഷാരിബീൻ, സ്വാദിഷ്ടമായി കുടിക്കാൻ പറ്റുന്ന ഖുർആൻ വിശേഷിപ്പിച്ച പാനീയമാണ് പാല്. ഈ മിക്സ് ചെയ്ത പാലല്ലട്ടോ, ആടിന്റെ പശുവിന്റെ ആടിന്റെ ഔട്ടിൽ നിന്ന് കറന്നെടുക്കുന്ന പാല്, ശുദ്ധമായ പാല്. അല്ലെങ്കിലോ മഴവെള്ളം, ഇതൊക്കെയാണ് ഇതിന് ഉപയോഗിക്കേണ്ടത്. അങ്ങനെ ഈ മൂടി ഇപ്പൊ തുറന്നിട്ട്, മൂടി തുറന്നു, എന്നിട്ട് നമ്മൾ ഈ പറഞ്ഞ ആയത്തുകൾ ഉണ്ടല്ലോ 7 പ്രാവശ്യം ഓതിയിട്ട് ഊത.
ഫാത്തിഹ മതി. അപ്പൊ നമ്മൾ തുറന്നു. بسم الله الرحمن الرحيم الحمد لله رب العالمين فاتحه അവസാനിച്ചു. അത് കഴിഞ്ഞ് ആയത്തുൽ കുർസിയിൽ അവസാനിച്ചു. പിന്നെ നമ്മൾ പറഞ്ഞ ആയത്ത് സൂറത്തുൻ നിസാഇലെ അം യഹ്സുദൂന നാസ അലാ മാ ആതാഹും മിൻ ഫളി ഫഖദ് ആതൈനാ ആല ഇബ്രാഹിമൽ കിതാബ വൽ ഹിക്മ വആതൈനാഹും മുൽക്കൻ അദീമ. അത് കഴിഞ്ഞാൽ പിന്നെ സൂറത്ത് യൂസഫിൽ ആയത്ത് وقال يا بني لا تدخلوا من باب واحد وادخلوا من ابواب متفرقه وما اغني عنكم من الله من شيء ان الحكم الا لله عليه توكلت وعليه فليتوكل المتوكلون. ഇതൊക്കെ ഏഴ് പ്രാവശ്യമാണ്. അത് കഴിഞ്ഞാ പിന്നെ تبارك الذي بيده الملك وهو على كل شيء قدير الذي خلق الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور الذي خلق سبع سماوات طباقا ما ترى في خلق الرحمن من تفاوت فارجع البصر هل ترى من فطور ثم ارجع البصر كرتين ينقلب اليك البصر خاسئا وهو حسير. ഏഴ് പ്രാവശ്യം. അത് കഴിഞ്ഞാ പിന്നെ സൂറത്തുൽ ഖലമിലെ വഇയകാദുൽ ലദീന കഫറു ലയസ്ലിഖൂനക ബിഅബ്സാരിഹിം ലമ്മാ സമിഉ ദിക്ര വയഖൂലൂന ഇന്നഹു ലമജ്നൂൻ. ഏഴ് പ്രാവശ്യം. ഖുൽ ഹുവല്ലാഹ് ഏഴ് പ്രാവശ്യം. ഖുല്ലാഹു റബ്ബിൽ ഫലഖ് ഏഴ് പ്രാവശ്യം. ഖുല്ലാഹു റബ്ബിൻ നാസ് ഏഴ് പ്രാവശ്യം. എന്തുകൊണ്ടാണ് ഏഴ് പ്രാവശ്യം എന്ന് പറഞ്ഞത്? ഇനിയിപ്പോ ഇത് നാളെ ആരെങ്കിലും കേട്ടാ പറയും അയാൾ എന്താ ഏഴ് പ്രാവശ്യം എന്ന് പറഞ്ഞത്. ഏഴിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് കേട്ടില്ലേ നിങ്ങൾ? ഖലഖ സബഅ സമാവാത്തിൻ, ഏഴ് ആകാശങ്ങൾ എന്നാ പറഞ്ഞത്, ഏഴ് ഭൂമിയാണെന്നാ. അങ്ങനെ ഒരുപാട് ഒക്കെ ഏഴാണ് അള്ളാഹുവിന്റെ സംവിധാനങ്ങളൊക്കെ. അപ്പൊ ഏഴിന് കുറെ പ്രത്യേകതകളുണ്ട്. പിന്നെ ചികിത്സ എന്ന് പറയുന്നത്, ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് അതൊരു അനുഭവമാണ്. അങ്ങനെ ഏഴ് പ്രാവശ്യം ഊതി അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറിയിട്ടുണ്ട്, അനുഭവമാണല്ലോ. അപ്പോ ഇങ്ങനെ ഊതുക അല്ലാത്തൊരു മാർഗമാണ്. എന്ത് ചെയ്യാം? ഇതിൽ ഊതിയിട്ട് ഇത് കുടിക്കുക ഒരു ഏഴ് പ്രാവശ്യം ഒരു ദിവസത്തിൽ. അങ്ങനെ ഏഴ് പ്രാവശ്യം ഒരു ദിവസത്തിൽ ഏഴ് ദിവസം കുടിക്കാം, അല്ലെങ്കിൽ 14 ദിവസമാക്കുക, അല്ലെങ്കിൽ 21 പ്രാവശ്യമാക്കുക, 21 ദിവസമാക്കുക മാറുന്നവരെ. പിന്നെ അതേപോലെ തന്നെ സൈത്തൂൻ എണ്ണയുണ്ടല്ലോ, അതിനെ കുറിച്ച് ഖുർആൻ എന്താ പറഞ്ഞത്? ഖുർആൻ സത്യം ചെയ്ത വൃക്ഷമാണത്. വത്തീൻ വസ്സൈതൂൻ, തീനിനെ തന്നെയാണ് സത്യം. വസ്സൈതൂൻ, സൈതൂൻ മരത്തെയും തന്നെയാണ് സത്യം. സത്യം ചെയ്യാൻ പോത്രം, സത്യം ചെയ്യാൻ മാത്രം പോന്ന ഒരു മരമാണ് സൈതൂൻ. ആ സൈതൂൻ എണ്ണ, അതിനെ കുറിച്ച് ഖുർആൻ മറ്റൊരായത്തിൽ പറഞ്ഞത് ഷജറ മുബാറക എന്നാണ്, അനുഗ്രഹീതമായ വൃക്ഷം. അതിന്റെ എണ്ണയാണ്, അതിന്റെ കായയുടെ എണ്ണയാണ് സൈതൂൻ എണ്ണ. ഈ എണ്ണ ഇതുപോലെ എടുത്തിട്ട് ഏഴ് പ്രാവശ്യം ഇതിൽ ഊത, എന്നിട്ട് പറ്റുന്നുണ്ടെങ്കിൽ രാവിലെയും വൈകുന്നേരവും അത് ശരീരം മുഴുവനും തേച്ചിട്ട്, ചില കണ്ണേറ് ഭയങ്കര ശക്തിയുള്ള തേക്കാരം, അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ, ശരീരം മുഴുവനും തേച്ചിട്ട് കുളിക്കാം. ഇത് ചെയ്താല് അത് ശിഫയാകും. അതുകൊണ്ടാണല്ലോ അള്ളാഹുവിന്റെ റസൂൽ സാജിഖുൽ മസ്ദൂഖ് മുഹമ്മദിനിൽ മുസ്തഫ, ഗൈബ് നമ്മെ പഠിപ്പിച്ച മുഹമ്മദിനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് ഇത് കൽപ്പിച്ചത്. അപ്പൊ അത് നമ്മൾ ചെയ്യാം. എന്റെ സ്ത്രീകൾ, സഹോദരിമാർ, നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്നതാണ് ഇതൊക്കെ. എപ്പോഴും ഒരു ഉസ്താദിനെയോ മോലരെയൊന്നും കിട്ടണമെന്നില്ല, നമുക്ക് തന്നെ ചെയ്യാവുന്നതാണ്. ഖുർആനെ കുറിച്ച് ഖുർആൻ തന്നെ പറഞ്ഞത് വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉ വറഹ്മ ലിൽ മുഅ്മിനീൻ, നാം ഖുർആനിൽ ജനങ്ങൾക്ക് ചികിത്സയും അനുഗ്രഹവും ഇറക്കിയിട്ടുണ്ട്. ഖുർആൻ തന്നെ പറഞ്ഞതാ, ആ ഖുർആനാണ് നാം ഓതി ഊതുന്നത്. അല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.